ഈ ക്ലാസ്സിനെ കുറിച്ച് സംസാരിക്കുമ്പം പലപ്പോഴും പലരും ചോദിക്കാറുണ്ട് ഇവിടെ ബൈബിൾ ക്ലാസ് നടക്കുന്നെന്ന്. നോ, ബൈബിൾ ക്ലാസ് അല്ല, ഇത് ബൈബിൾ സ്കൂളാണ്. നിങ്ങൾ ചോദിച്ചെന്നിരിക്കും ബൈബിൾ ക്ലാസ്സും ബൈബിൾ സ്കൂളും തമ്മിൽ അന്തരം എന്ത്. രണ്ടും തമ്മിൽ അന്തരം വളരെയധികമുണ്ട്. ബൈബിൾ ക്ലാസ് എന്ന് പറഞ്ഞാൽ ബൈബിളിൽ നിന്ന് ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു വിഷയം എടുത്ത് പഠിക്കുന്നു. ബൈബിൾ സ്കൂൾ എന്ന് പറഞ്ഞാൽ ബൈബിൾ മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള ടൂൾസ്, അത് നിങ്ങളുടെ മുൻപിൽ വെക്കുക, നിങ്ങളെ ട്രെയിൻ ചെയ്യുക. ആ ഡിഫറൻസ് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. രണ്ടാമത്തെ കാര്യം, ബൈബിൾ പഠിക്കുവാൻ വേണ്ടിയുള്ള ടൂൾസ് അത് പല ലെവലിലുണ്ട്. ദൈവം അനുവദിച്ചാൽ ഇവിടെ ബേസിക്കലി ഇൻട്രൊഡക്ടറി ലെവൽ മാത്രമേ നമ്മൾ കവർ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ അപ്പോളജറ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ആയിരക്കണക്കിന് മണിക്കൂറിൽ പഠിച്ചാലും വിഷയം തീരത്തില്ല. അങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ട് പോകേണ്ട ആവശ്യമില്ല. ഒരു MBBS ചെയ്ത ഡോക്ടറിന് അത്യാവശ്യമുള്ള സർജറിയും അത്യാവശ്യമുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെയായിരിക്കും നമ്മൾ സിലബസ് കവർ ചെയ്യുന്നത്. സിലബസിൽ തന്നെ ആദ്യമേ ഞാൻ പിക്കപ്പ് ചെയ്ത വിഷയം ബിബ്ലിയോളജിയാണ്. അതിന് ഒരു കാരണമുണ്ട്. ബൈബിളിനെ കുറിച്ച് നാം എന്ത് വിശ്വസിക്കുന്നു, ബൈബിളിനെ കുറിച്ച് നാം എന്ത് വിശ്വസിക്കണം, ബൈബിൾ എന്ത് പറയുന്നു എന്നുള്ളത് ബേസിക്കലി അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. കാരണം ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന എല്ലാവരും ബൈബിളിനെ കുറിച്ചൊന്നല്ല വിശ്വസിക്കുന്നത്. രണ്ട്, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന എല്ലാവരും സത്യക്രിസ്ത്യാനികളല്ല എന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. ഫോർ എക്സാമ്പിൾ, ക്രിസ്ത്യൻസിൻ്റെ ഇടയ്ക്ക് തന്നെ യൂണിറ്റേറിയൻസ് എന്നും പറഞ്ഞ ഒരു സമൂഹമുണ്ട്. യൂണിറ്റേറിയൻസ് ത്രിയേക ദൈവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നേയില്ല. ബൈബിളിലുള്ള മിക്ക കാര്യങ്ങളും അവരെ നിഷേധിക്കുന്നു. അവരും ക്രിസ്ത്യാനികളാണെന്ന് അവകാശപ്പെടുന്നു. ഞാൻ ഓർപ്പിച്ചതുപോലെ നമ്മൾ ഇവിടെ ഈ ക്ലാസ്സിന് വന്നിരിക്കുന്നവർ ബേസിക്കലി സംരക്ഷണവാദികളാണ്. വേദപുസ്തകം എന്തു പറയുന്നു അതിനെ അതുപോലെ വിശ്വസിച്ച് അടുത്ത തലമുറകൾക്ക് വേണ്ടി നാം അത് സംരക്ഷിച്ച് അടുത്ത തലമുറയ്ക്ക് അത് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ആ രീതിയിലുള്ള ആളുകളാണെന്ന് ഞാൻ ഓർപ്പിച്ചിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ ഏറ്റവും അവസാനം ഞാൻ നിങ്ങളെ ഓർപ്പിച്ചത് ദൈവം പഴയ നിയമകാലത്ത് വെളിപ്പാട് യഹൂദനിൽ കൂടെ മാത്രവും പുതിയ നിയമത്തിൽ സഭായുഗത്തിലെ വിശ്വാസികളിൽ കൂടെ മാത്രമേ നൽകിയിട്ടുള്ളൂ. പഴയ നിയമത്തിൽ ധാരാളം നോൺ ജ്യൂസ്, യഹൂദന്മാർ അല്ലാത്തവരുടെ സംസാരം, അവരുടെ ഹിസ്റ്ററി എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് ദൈവം എന്നും യഹൂദനിൽ കൂടെയാണ് റെക്കോർഡ് ചെയ്തത്. ഏറ്റവും അവസാനം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ച രണ്ട് വാക്യം ഞാൻ ഒന്നുകൂടെ ഓർപ്പിക്കട്ടെ. സങ്കീർത്തനം 147:19, സങ്കീർത്തനം 147:19 നാം കണ്ടത്, അവൻ യാക്കോബിന് തൻ്റെ വചനവും ഇസ്രായേലിന് തൻ്റെ ചട്ടങ്ങളും വിധികളും വെളിപ്പെടുത്തുന്നു. അങ്ങനെ യാതൊരു ജാതിക്കും അവൻ ചെയ്തിട്ടില്ല, അവൻ്റെ വിധികളെ അവർ അറിഞ്ഞിട്ടുമില്ല. അതിൻ്റെ ഒരു എക്സാമ്പിൾ ദൈവവചനത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 5:2, പുറപ്പാട് 5:2, അവിടെ വായിക്കുന്നത്, അതിന് ഫറവോൻ, ഇസ്രായേലിനെ വിട്ടയപ്പാൻ തക്കവണ്ണം ഞാൻ യഹോവയുടെ വാക്ക് കേൾക്കേണ്ടതിന് അവനാർ. ഞാൻ യഹോവയെ അറിയുകയില്ല, ഞാൻ ഇസ്രായേലിനെ വിട്ടയക്കുകയുമില്ല എന്ന് പറഞ്ഞു. അന്നത്തെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള കിങ്ഡമിൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള റൂളറായിരുന്നു. ഐ ഡോണ്ട് നോ. ദൈവവചനം വ്യക്തമായിട്ട് പറയുന്നത് അവർ അറിഞ്ഞിട്ടില്ല, അവർ സത്യദൈവത്തെ അറിഞ്ഞിട്ടില്ല. സത്യദൈവത്തിൻ്റെ വെളിപ്പാടുകൾ, ദൈവശ്വാസിയ വെളിപ്പാടുകൾ പഴയ നിയമകാലത്ത് ദൈവം യഹൂദനാണ് കൊടുത്തത്, യഹൂദനിൽ കൂടെയാണ് കൊടുത്തത്. ആ യഹൂദൻ്റെ തിരുവെഴുത്ത്, അതിൻ്റെ കൈയെഴുത്ത് പ്രതി യഹൂദന്മാരല്ലാത്ത വിജാതി ആളുകളുടെ കയ്യിൽ എത്തിയപ്പോഴാണ് അവർ സത്യസുവിശേഷം അറിയുന്നത്. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ നിനവയിലുള്ള അസീറിയൻസിന് സുവിശേഷം ആദ്യമായിട്ട് മനസ്സിലായത് യോന, യഹൂദനായ യോന സുവിശേഷം കൊണ്ട് ചെന്ന് കഴിഞ്ഞാണ്. ഈ വേദപുസ്തകത്തിൻ്റെ ഈ ഒരു യുണീക്ക്നെസ് അല്ലെങ്കിൽ അതുല്യമായ പൊസിഷൻ നാം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. വേദപുസ്തകം ഈ ലോകത്തിലുള്ള മറ്റ് മതങ്ങളുടെ മതഗ്രന്ഥങ്ങളുമായിട്ട് ഒരിക്കലും തുലനം ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, വേദപുസ്തകത്തിൻ്റെ ആ അതുല്യതയെ നാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസത്തിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. വേദപുസ്തകത്തിൻ്റെ യുണീക്ക്നെസ് അല്ലെങ്കിൽ അതുല്യതയെ കോംപ്രമൈസ് ചെയ്തിട്ടുള്ള എല്ലാ വിശ്വാസികളും
എല്ലാ എഴുത്തുകാരും എല്ലാ പ്രാസംഗികന്മാരും ക്രമേണ വേദപുസ്തകത്തിലുള്ള എല്ലാ ഉപദേശങ്ങളെയും ചോദ്യം ചെയ്ത് ഇവൻ വിശ്വാസത്യാഗം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ തന്നെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ അങ്ങനെ ധാരാളം ആളുകളെ കണ്ടിട്ടുണ്ട്. എവിടെയെങ്കിലും വേദപുസ്തകത്തിൻ്റെ യുണീക്നെസ് അല്ലെങ്കിൽ അതുല്യത എവിടെയെങ്കിലും ഒറ്റയൊരു പോയിന്റിൽ ചോദ്യത്തിലാണ് അത് തുടങ്ങിയത് പിന്നെ അങ്ങ് ഡീജനറേറ്റ് ചെയ്ത് അങ്ങില്ലാതാകും. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ബൈബിളിൻ്റെ യുണീക്നെസ്സിനെ കുറിച്ച് ഞാൻ ഇന്ന് കൂട്ടിച്ചേർത്തതേ ഉള്ളൂ. വേദപുസ്തകത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ചില ഡെഫിനേഷൻസ് നാം മനസ്സിലാക്കണം. അതിലൊന്ന്, ബൈബിളിനെക്കുറിച്ച് ബൈബിൾ തന്നെ എന്തു പറയുന്നു. ബൈബിളിനെക്കുറിച്ച് ബൈബിൾ ധാരാളം കാര്യങ്ങൾ പറയുന്നത് ഒന്നല്ല, പത്തല്ല, 20 മണിക്കൂറല്ല, 50 മണിക്കൂർ എടുത്താൽ പോലും തീരാത്തതുപോലെ തിരുവെഴുത്തിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. അതിൽ നിന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്പർ വൺ, വേദപുസ്തകം വേദപുസ്തകത്തിനെക്കുറിച്ച് തന്നെ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ. എല്ലാ വാക്കുകളും ഞാൻ ഇവിടെ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം എല്ലാ വാക്കുകളും കൂടെ കവർ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു സംഖ്യയായിത്തീരും. ചില വേർഡ്സ്, ബൈബിൾ ബൈബിളിനെ കുറിച്ച് പറയുന്ന ചില വേർഡ്സ് നിങ്ങൾ ചോദിച്ചെന്നിരിക്കും. ബൈബിളിനെ കുറിച്ച് പറയുന്ന വേർഡ്സ് അത്രയധികം വേദപുസ്തകം തന്നെ ഉണ്ട് എന്ന് മാത്രമല്ല, അതിൽ ചിലതെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനമായ കാര്യങ്ങൾ അല്ലെ നിർണായകമായ കാര്യങ്ങൾ, അതിന് നമ്മൾ ഒന്നിൽ കൂടുതൽ പേരുകൾ സാധാരണ കൊടുക്കാറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മലയാളി എന്നും കൃഷിക്കാരനായിരുന്നതുകൊണ്ട് മലയാളത്തിൽ ഫ്രൂട്ട്സ് വിളയുന്നതും പഴുക്കുന്നതിനെയും കുറിച്ച് അറ്റ്ലീസ്റ്റ് 3 വാക്കുണ്ട്. മൂത്തെന്ന് പറയും, വിളഞ്ഞെന്ന് പറയും, പഴുത്തെന്ന് പറയും. ഹിന്ദിക്കാരന് ഈ 3 വാക്കിൽ ഇത് 3-നും കൂടെ 1 വാക്കേ ഉള്ളൂ. അതുകൊണ്ട് മൂത്തതാണ്, വിളഞ്ഞിട്ടില്ല, പഴുക്കാൻ സാധ്യതയില്ല എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ അത് ഹിന്ദി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അവൻ്റെ ആ കൾച്ചറിൽ നാം നമ്മുടെ ചുറ്റിനും കാണുന്നത് പോലെ അങ്ങ് ഫ്രൂട്ട്സും കൊണ്ട് സറൗണ്ടഡ് അല്ലാത്തത് കൊണ്ട് അതിന് ആ വേർഡ്സ് ആവശ്യമില്ല. നമ്മൾ ഫ്രൂട്ട്സുമായിട്ട് സറൗണ്ടഡ് ആയതുകൊണ്ട് നമുക്കത് ആവശ്യമാണ്. എസ്കിമോസ്, എപ്പോഴും ഐസുമായിട്ട് സറൗണ്ടഡ് ആയിട്ടുള്ള എസ്കിമോസിനെ കുറിച്ച് പറയുന്നത് ഐസിനെ കുറിച്ച് 100-150 ഇടയ്ക്ക് വേറെ വേറെ വാക്കുകളാണ് അവർ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഭാഷയിൽ അന്ന് 2 വേർഡ്സേ ഉള്ളൂ, ഐസെന്നും പറയും, സ്നോ എന്നും പറയും. 3-ാമതൊരു വാക്കില്ല. സ്നോ എന്ന് പറഞ്ഞാൽ തന്നെ എന്തെന്നുള്ളത് അത് ഹിമാലയാസിൽ പോയിട്ടുള്ളവരല്ലെ സ്നോ ഫോൾ കണ്ടിട്ടുള്ളവർക്കേ മനസ്സിലാകത്തുള്ളൂ. എൻ്റെ ചൈൽഡ്ഹുഡിൽ വേദപുസ്തകത്തിൽ ഹിമം പോലെ ശ്വേതം എന്ന് പറയുമ്പോൾ അല്ലെ ഹിമം പോലെ വെളുത്തതെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നത് അതെങ്ങനെ ഹിമം പോലെ വെളുത്തതെന്ന് പറയാൻ കാരണം എന്താ, കാരണം ഐസ് ട്രാൻസ്പെറൻ്റ് ആണ്, അത് വെളുത്തെങ്ങനെയായിരിക്കും. ബിക്കോസ് ഐ ഹാവ് നോട്ട് സീൻ ഇറ്റ്. കണ്ടിട്ടുള്ളവർക്കാണ് ഈ 2 ഡിഫറൻറ്റ് വേർഡ്സ് ഉള്ളത്, എന്നാൽ അതിൻ്റെ ഇടയ്ക്കുള്ളവർക്ക് ധാരാളം വേർഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ വേദപുസ്തകം വേദപുസ്തകത്തെക്കുറിച്ച് തന്നെ ഉപയോഗിക്കുന്ന ചില വേർഡ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിലേറ്റവും കോമൺ ആയിട്ടുള്ള വാക്കാണ് ബിബ്ലിയ. അതിൽ നിന്നാണ് ബൈബിൾ എന്നുള്ള വാക്ക് വന്നിരിക്കുന്നത്. ബിബ്ലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുസ്തകങ്ങൾ എന്നാണ്. ബിബ്ലിയോസ് എന്ന് പറഞ്ഞാൽ പുസ്തകം, ബിബ്ലിയ എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങൾ. അതിൽ നിന്ന് ബൈബിൾ എന്നുള്ള വാക്ക് വന്നു. ആൻഡ് ധാരാളം ഭാഷകളിൽ ബൈബിൾ എന്നുള്ള വാക്ക് തന്നെ അതുപോലെ എടുത്തിരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, ഹിന്ദിയിൽ ഇപ്പം പുതിയതായിട്ട് വന്നിരിക്കുന്ന ട്രാൻസ്ലേഷൻ നൈ ഹിന്ദി ബൈബിൾ എന്നാണ്. പഴയ ട്രാൻസ്ലേഷനിൽ ധർമ്മശാസ്ത്രം എന്നായിരുന്നു, അതിന് തെറ്റൊന്നും ഇല്ലായിരുന്നു. എന്നാൽ പുതിയതിൽ അവർ ബൈബിൾ എന്നുള്ള വാക്ക് തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ബിബ്ലിയ എന്നുള്ള വാക്ക് വേദപുസ്തകത്തിൽ പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്. മർക്കോസ് 12:10 ലൂക്കോസ് 4:22 ധാരാളം വാക്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഈ ഔട്ട്ലൈനിൽ നിങ്ങൾക്ക് പോയിൻ്റ്സ് വാക്യങ്ങളെല്ലാം കാണുകയും ഒന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബൈബിളിനെ കുറിച്ച് ബൈബിൾ ഉപയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് സ്ക്രിപ്ചർ അല്ലെങ്കിൽ വിശുദ്ധ എഴുത്തുകൾ അല്ലെങ്കിൽ തിരുവെഴുത്ത്. മലയാളത്തിൽ പലയിടത്തും തിരുവെഴുത്തെന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്ത്. തിരുവെഴുത്തെന്നോ വിശുദ്ധ വേദമെന്നോ ആകാം. അതിൽ നിന്നാണ് ബൈബിളിൽ ഈ മലയാളം ബൈബിളിന് വേദപുസ്തകം എന്ന് അവർ പറഞ്ഞു തുടങ്ങിയത്. അത് ആക്ച്വലി ബൈബിളിൽ തന്നെയുള്ളൊരു വാക്കാണ്. ഗ്രീക്കിൽ ഗ്രാഫേ
ഗ്രാഫിക്സ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്, കൈകൊണ്ട് എഴുതുന്ന അല്ലെങ്കിൽ എഴുതുന്നതിനെ കുറിച്ചുള്ള ഒരു വാക്കാണ്. അതിൽ നിന്ന് ഇത് വന്നിരിക്കുന്നത്. ഈ ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ ബൈബിളിന് വേണ്ടി ധാരാളം പ്രാവശ്യം ഉപയോഗിച്ചിരുന്ന വാക്കാണ് തിരുവെഴുത്ത്. നമ്മളും ഇപ്പം ഇന്ന് ധാരാളം ഉപയോഗിക്കുന്ന ഒരു വാക്കാണല്ല തിരുവെഴുത്ത്. ബൈബിൾ അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തിരുവെഴുത്ത് എന്നുള്ളത് റിപ്പീറ്റഡായിട്ട് നാം കാണുന്ന ഒരു വാക്കാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ബെറോയയിലെ വിശ്വാസികൾ അവർ മറ്റുള്ള വിശ്വാസികളെക്കാൾ ശ്രേഷ്ഠന്മാരായിരുന്നു, കാരണം ഈ വിഷയം ഇങ്ങനെയോ എന്നവർ തിരുവെഴുത്തുകളിൽ നിന്ന് പരിശോധിച്ചു. ലാസർ ധനവാൻ ലാസറിനെ കണ്ട് അബ്രഹാമിനോട് അഭ്യർത്ഥിച്ചു, അബ്രഹാം പിതാവേ, ആരെങ്കിലും ഉയർത്തെഴുന്നേറ്റ് ചെന്ന് അവരോട് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കും. ഉടനെ അബ്രഹാം പറഞ്ഞത് എന്താണ്? അവർക്ക് അവരുടെ പക്കൽ തിരുവെഴുത്തുണ്ടല്ലോ, തിരുവെഴുത്ത് അവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ ആരെങ്കിലും മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ചെന്നാൽ പോലും അവർ വിശ്വസിക്കത്തില്ല എന്ന് ദൈവവചനം ഓർപ്പിച്ചു. അതല്ലാതെ ഈവൻ നാം നമ്മുടെ സംസാരത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണല്ലോ ദൈവവചനം. ആ വചനം എന്നുള്ള വാക്ക് ബൈബിളിനെക്കുറിച്ച് ധാരാളം പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലെ അറിയാവുന്ന ഒരു ഭാഗമാണ് യോഹന്നാൻ 1-ാം അധ്യായം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിൻ്റെ കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. അത് യേശു ക്രിസ്തുവിനെക്കുറിച്ചാണ്. എന്നാൽ അതേ വാക്ക് ലോഗോസ് എന്നുള്ളത് ബൈബിളിനെക്കുറിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. സോ ദൈവവചനം, യേശു ക്രിസ്തുവിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് ലോഗോസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് എന്നൂടെ ഞാൻ ഓർപ്പിച്ചു പോകട്ടെ. ദൈവത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞെന്നിരിക്കും, ഓക്കെ, മോശ കണ്ടിട്ടുണ്ട്. കാരണം ബൈബിൾ പറയുന്നത് മോശ ദൈവത്തോട് മുഖാമുഖമായിട്ട് സംസാരിച്ചെന്ന്. അങ്ങനെ എത്ര പേര് കണ്ടിട്ടുണ്ട്? കഴിഞ്ഞ 6000 വർഷത്തെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ദൈവത്തെ മുഖാമുഖമായിട്ട് മോശ കണ്ടതുപോലെ 6000 ആളുകൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ബൈബിളിൻ്റെ ഹിസ്റ്ററി തന്നെ എടുത്തു കഴിഞ്ഞാൽ ശരിയായിട്ട് പറഞ്ഞാൽ അങ്കുലി പരിമിതമായിട്ടുള്ള ആളുകളെ കണ്ടിട്ടുള്ളൂ. എന്നാൽ 1000000 ആളുകൾ മനുഷ്യരൂപത്തിൽ ദൈവത്തെ കണ്ടു. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യരൂപം എടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ മനുഷ്യരൂപത്തിൽ വന്ന ദൈവത്തെ മനുഷ്യർ കണ്ടു. എത്ര ആളുകളാണ് കണ്ടത്? 10000000 ആളുകൾ കണ്ടു കാണും. കാരണം അഞ്ചപ്പം കൊണ്ട് 5000 ആളുകളെ പോഷിപ്പിച്ച ആ സംഭവത്തിൽ പുരുഷന്മാർ തന്നെ 5000 ഉണ്ടായിരുന്നു. സാധാരണ റിലീജിയസായിട്ടുള്ള ഒരു ക്രൗഡ് കൂടുമ്പോൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണുള്ളത്. സോ അവിടെ ആക്ച്വൽ സംഖ്യ, അന്ന് ഒറ്റ ഒരു ദിവസം കർത്താവിനെ കണ്ട ആളുകൾ, അത് തീർച്ചയായിട്ടും 10000-ൽ അധികമായിരിക്കും. കുട്ടികളെ നമ്മളവിടെ മെൻഷൻ, അവിടെ സംഖ്യ പറഞ്ഞിട്ടില്ല, എത്രയെന്ന് എസ്റ്റിമേറ്റ് ചെയ്യാൻ വിഷമമാണ്. സോ കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ കർത്താവിനെ 10000000 കണക്കിന്, 10000 is an under estimate. കാരണം ഈ ഒരു സംഭവത്തിൽ 10000 ആളുകൾ ഉണ്ടാകാനാണ് സാധ്യത. മറ്റേ ഒരു സംഭവത്തിൽ ഇതുപോലെ തന്നെ 1000000 കണക്കിനുണ്ടായിരുന്നു. കർത്താവിൻ്റെ 3.5 വർഷത്തെ ശുശ്രൂഷയിൽ അപ്പോൾ എത്രയോ 10000 ആളുകൾ കർത്താവിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദൈവത്തെ ആക്ച്വലി മനുഷ്യൻ ശരിയായിട്ട് കണ്ടത്, ദൈവം മനുഷ്യരൂപം എടുത്ത് ഈ ലോകത്തിൽ കർത്താവായ യേശു ക്രിസ്തുവായിട്ട് വന്നപ്പോഴാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ ലോഗോസ് അല്ലെ ദൈവവചനം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്നത് വചനമാണ്, ലോഗോസ് ആണ്, വേർഡ്സ് ആണ്. സോ അങ്ങനെ ദൈവം മനുഷ്യനുമായിട്ട് ശരിയായിട്ട് ആശയവിനിമയം നടത്തിയത് കർത്താവായ യേശു ക്രിസ്തു ആണ്. അതുകൊണ്ടാണ് കർത്താവിനെ ലോഗോസ് എന്ന് പറയുന്നത്. അതേ വാക്ക് ലോഗോസ് എന്നുള്ളത് ബൈബിളിനെക്കുറിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഒരു 1-2 ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, മർക്കോസ് 7:13, യോഹന്നാൻ 10:35, അതല്ലാതെ ധാരാളം വാക്യങ്ങളുണ്ട്. അത് ഈ ഔട്ട്ലൈൻസിൽ നിങ്ങൾക്ക് തരുമ്പം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ബൈബിളിനെക്കുറിച്ച് തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് ഉടമ്പടി. ആ പഴയ ഉടമ്പടി, പുതിയ ഉടമ്പടി, ദൈവം മനുഷ്യനോട് 2 ഉടമ്പടിയായി ചെയ്തിരിക്കുന്നത്. ഒന്ന് പഴയ ഉടമ്പടിയായിരുന്നു, മറ്റൊന്ന് പുതിയത്.
അത് ഇംഗ്ലീഷിൽ നമ്മൾ സാധാരണ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ അങ്ങനെ പഴയ ഉടമ്പടി പുതിയ ഉടമ്പടി എന്ന് പറയാറില്ല. എന്നാൽ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പം സാധാരണ ഓൾഡ് കവനൻ്റ് ആൻഡ് ന്യൂ കവനൻ്റ് എന്ന് പഴയ നിയമത്തെക്കുറിച്ചും പുതിയ നിയമത്തെക്കുറിച്ചും സംസാരിക്കാറുണ്ട്. ആ വേർഡ്സ് ആക്ച്വലി മനുഷ്യൻ കണ്ടുപിടിച്ചതല്ല, ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് ലഭിച്ചതാണ് ഉടമ്പടി എന്നുള്ള വാക്ക്. ഓൾഡ് കവനൻ്റ് പഴയ നിയമത്തെക്കുറിച്ചും ന്യൂ കവനൻ്റ് പുതിയ നിയമത്തെക്കുറിച്ചും. സോ ഇങ്ങനെയാണ് ഡയറക്റ്റ് വേർഡ്സ് ബൈബിളിനെ കുറിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. ബൈബിളിനെ കുറിച്ച് തന്നെ ഇൻഡയറക്റ്റായിട്ടുള്ള പല പദപ്രയോഗങ്ങൾ ദൈവവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പദപ്രയോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റായിട്ടുള്ളത്, അതുപോലെ തന്നെ ആലങ്കാരികമായിട്ട് ബൈബിളിനെ കുറിച്ച് ഉപയോഗിക്കുന്ന വേർഡ്സ്. ബൈബിളിനെ കുറിച്ച് ആലങ്കാരികമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അഗ്നി. യെരമ്യാവ് 23:29 നാം വായിക്കുന്നത്, യെരമ്യാവ് 23:29, എൻ്റെ വചനം തീ പോലെയും എന്നവിടെ എഴുതിയിട്ടുണ്ട്. സോ ബൈബിളിനെ കുറിച്ച് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ആലങ്കാരിക പ്രയോഗം എന്ന് മാത്രമല്ല, ആ ആലങ്കാരിക പ്രയോഗത്തിൽ ബൈബിളിൻ്റെ ചില പ്രത്യേക ഇഫക്ട്സിനെ കുറിച്ചാണ് അല്ലെ പ്രത്യേകതയെക്കുറിച്ചാണ് പറയുന്നത്. സോ അങ്ങനെ ബൈബിളിനെ ആലങ്കാരികമായിട്ട് പറയുമ്പോൾ അഗ്നിയുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഏറ്റവും സർപ്രൈസിംഗ് ആയിട്ടുള്ള ചുറ്റികയുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. യെരമ്യാവ് 23:29, യെരമ്യാവ് 23:29 പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ എന്ന് ദൈവവചനത്തെക്കുറിച്ച് നാം കാണുന്നുണ്ട്. അത് അത്ര കോമൺ ആയിട്ടുള്ളൊരു വാക്യമല്ല, സാധാരണ നമ്മൾ എടുത്ത് വായിക്കുന്ന ഉപയോഗിക്കുന്നതല്ല. എന്നാൽ കുട്ടികളെ നാം പഠിപ്പിക്കുന്ന മറ്റൊരു വാക്യമുണ്ട്, അവിടെ ദീപം എന്നും പ്രകാശം എന്നുള്ള വാക്ക് അല്ലെ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. സങ്കീർത്തനം 119:105, കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശമാകുന്ന എന്നുള്ളത് അത് കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു എസെൻഷ്യൽ വാക്കാണ്. സോ ഈ ലോകത്തിലുള്ള ഇരുളായ ജീവിതത്തിൽ നമുക്ക് പ്രകാശം കാണിക്കേണ്ടത് ദൈവവചനമാണ്. അതുകൊണ്ട് അങ്ങനെ ഈ ദീപവും പ്രകാശവും എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കോമണായിട്ട് അറിയാവുന്ന ഒരു വാക്ക്, അത് ആക്ച്വലി പുതിയ നിയമത്തിൽ പലയിടത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. 1 പത്രോസ് 2:2 ഉദാഹരണമായിട്ട് നമുക്ക് കാണാം. 1 പത്രോസ് 2:2, രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പീൻ. പാലിനെക്കുറിച്ച് 1 കൊരിന്ത്യരിൽ നാം കാണുന്നുണ്ട്, നിങ്ങളിപ്പോഴും ജഡീകന്മാരാണ്, എൻ്റെ അതുകൊണ്ട് ഘനകരമായ ആഹാരം നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുന്നില്ല, പാൽ മാത്രമേ നിങ്ങൾക്ക് കുടിക്കാൻ സാധിക്കത്തുള്ളൂ, ദാറ്റ് ഈസ് യുവർ സ്പിരിച്വൽ സ്റ്റേറ്റ്. അപ്പം പാലുമായിട്ടും ദൈവവചനത്തെ കമ്പയർ ചെയ്തിട്ടുണ്ട്, വെള്ളവുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ എഫേസ്യ ലേഖനം 5:26 നാം കാണുന്നത്, വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ. അത് മലയാളം ട്രാൻസ്ലേഷൻ ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് റിയലൈസ് ചെയ്തത്, അതിൻ്റെ ആ വചനത്തോട് കൂടിയതെന്നാണ് മലയാളം പറയുന്നത്, എന്നാൽ അതല്ല ആക്ച്വൽ അർത്ഥം. ഇംഗ്ലീഷിൽ അത് കുറച്ചുകൂടെ ക്ലിയറാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് ദാറ്റ് ഹീ മൈറ്റ് സാങ്ക്ടിഫൈ, വിശുദ്ധീകരിക്കുക, ക്ലെൻസ്, ശുദ്ധീകരിക്കുക, വിത്ത് ദ വാഷിംഗ് ഓഫ് വാട്ടർ ബൈ ദ വേർഡ്. അപ്പോൾ ദൈവവചനമാണ് അവിടെ ആ ജലത്തെ കാണിക്കുന്ന, അല്ലെ ജലം ദൈവവചനത്തെ കാണിക്കുന്നതെന്ന് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വായിക്കുമ്പോൾ അത് വളരെ ക്ലിയറാണ്. മലയാളത്തിൽ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ എന്നുള്ളതിന് പകരം വചനമായ ജലത്തിൻ്റെ സ്നാനത്താൽ എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിരിക്കും എന്ന് ഞാൻ അല്ലെ വചനമായ ജലസ്നാനത്താൽ. ഇവിടെ ജലസ്നാനം എന്നുള്ള വാക്കിനെക്കുറിച്ചും കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സ്നാനത്തെക്കുറിച്ച് സംസാരിക്കുവാന്ന് തോന്നും, സ്നാനത്തെക്കുറിച്ചല്ല വാഷിങ്ങിനെ കുറിച്ചാണെന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. പിന്നെ കുട്ടികൾ പഠിച്ചിരിക്കേണ്ട മറ്റ് ഒരു ഫേമസ് ഒരു വാക്യമാണ് എബ്രായ ലേഖനം 4:12. അതിൽ ദൈവവചനത്തെക്കുറിച്ച് മറ്റൊരു ആലങ്കാരിക പദപ്രയോഗം നാം കാണുന്നു, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയത്. അപ്പോൾ ഇരുവായ ഡബിൾ എഡ്ജഡ് സോഡ്, ഇരുവായത്തിലുള്ള വാള്. യുദ്ധത്തിൽ
സാധാരണ ഉപയോഗിക്കുന്ന വാളുകൾ എല്ലാം ഒരു സിംഗിൾ സൈഡാണ് വാത്തലയുള്ളത് അല്ലെ വായ്ത്തലയുള്ളത്. അതിൻ്റെ കാരണമുണ്ട്, നമ്മൾ അങ്ങോട്ട് വെട്ടുമ്പം ഏതെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ മറ്റേ സൈഡ് നമ്മളെ മുറിവേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേൾഡ് വൈഡ് സാധാരണ ആർമീസ് വൺ സൈഡഡ് ആണ് വാൾ ഉപയോഗിക്കുന്നത്. എന്നാൽ റോമൻസ് ലോകത്തിലെ ഏറ്റവും ബ്രേവായിട്ടുള്ള വാരിയേഴ്സ്, അവർ സാധാരണ ഇരുവായത്തിലുള്ളതായിരുന്നു ഉപയോഗിക്കുന്നത്. ഇരുവായത്തിലുള്ള വാളിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വെട്ടിയാലും മുറി, ഇങ്ങോട്ട് വെട്ടിയാലും മുറിയും, കുത്തിയാലും മുറി, അതിൻ്റെ എഡ്ജും ഷാർപ്പായിരുന്നു. ദൈവവചനത്തെക്കുറിച്ച് ആ ആലങ്കാരിക പദപ്രയോഗം ഉപയോഗിക്കാൻ കാരണം ദൈവവചനം ഒരിക്കലും വ്യർത്ഥമല്ല, വ്യർത്ഥമായി പോകത്തില്ല. ദൈവവചനം ആരെങ്കിലും എടുത്ത് ഉപയോഗിച്ചാൽ, പ്രസംഗിക്കാൻ ഉപയോഗിച്ചാൽ, കൗൺസിലിങ്ങിന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ വായിച്ചു കേൾപ്പിച്ചാൽ, പ്ലസ് അവരോരിരുന്ന് വായിച്ചാൽ, ദൈവവചനം ആരെങ്ങനെ കൈകാര്യം ചെയ്യും, അവരെ എല്ലാം അത് സ്പർശിക്കുന്നു. അവർക്കെല്ലാം അവരുടെ ജീവിതത്തിൽ ചെയ്യേണ്ട പരിവർത്തനം, അവിടെ ഇരുവായത്തിലുള്ള വാൾ എന്നുള്ള ആ വാക്യം നമ്മൾ മുന്നോട്ട് വായിക്കുമ്പോൾ ഒരു കാര്യം വളരെ ക്ലിയറാണ്, നമ്മുടെ ആ മനസ്സിലുള്ള എല്ലാ ഇംപ്യൂരിറ്റീസിനെ അത് മനസ്സിലാക്കി, നമുക്ക് മനസ്സിലാക്കി തന്ന് അതിനെ ഒരു പ്യൂരിഫിക്കേഷൻ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവവചനത്തെ ഇരുവായത്തിലുള്ള വാൾ എന്ന് ഉപയോഗിക്കുന്നത്. അത് ഏത് ഡയറക്ഷനിലോട്ട് പോയാലും അതിന് റിസൾട്ട് ഉണ്ടാകും. അല്ലാതെ ഇന്ന പ്രത്യേക രീതിയിൽ മാത്രം ഉപയോഗിക്കണം എന്നർത്ഥമില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ, പഴയ നിയമ ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ട കാലം തൊട്ട് ഈ യഹൂദന്മാരും ക്രിസ്തീയ സഭയിൽ വായിച്ചു കേൾപ്പിക്കുന്ന ഒരു പരിചയമുണ്ട്. വേർപാട് സഭകളിൽ അങ്ങനെ ഒരു പരിചയമില്ല. സാധാരണ ഇന്നത്തെ വേദഭാഗം എന്നും പറഞ്ഞ് നമ്മുടെ മീറ്റിംഗ്സിൽ ഞായറാഴ്ച ആരാധനയ്ക്ക് വായിക്കാറില്ല. അതിന് മറ്റൊരു കാരണമുണ്ട്. മറ്റ് സഭകളിലൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ സഭയിൽ വിശ്വാസികൾ എഴുന്നേറ്റ് നിന്ന് ദൈവവചനത്തിൽ നിന്ന് പോർഷൻസ് വായിച്ച് അതിനെക്കുറിച്ചൊരു ധ്യാനം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ചിന്ത, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതും അതിൽ നിന്നൊരു പ്രബോധനം പറയുന്ന ഒരു പ്രാക്ടീസ് വേർപാടുകാർക്കുണ്ട്. അത് പ്ലിമത്തിലും ഇന്ത്യയിലും വേർപാട് പ്രസ്ഥാനം തുടങ്ങിയ കാലം തൊട്ട് ഉള്ള ഒരു പരിചയമാണ്. ആ പരിചയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികളെല്ലാം രാജകീയ പുരോഹിതന്മാരാണ്. ഈ രാജകീയ പുരോഹിതന്മാർ ഒന്നിച്ചു കൂടുമ്പോൾ ഒന്ന് കോരിന്ത്യറിലെ 12, 13, 14 കൃപാവരങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് പറഞ്ഞിരിക്കുന്ന ആർക്കെങ്കിലും ഇഫ് എനിബഡി ഹാസ് എനി തോട്ട് ലെറ്റ് ഹിം പ്രസൻറ്റ് എന്നവിടെ പറയുന്നു. അതിൻ്റെ ബേസിസിൽ വിശ്വാസികളുടെ പൗരോഹിത്യത്തിൻ്റെ ഭാഗമായിട്ട് പുരുഷന്മാർ സഭകളിൽ എഴുന്നേറ്റ് നിന്ന് ഒരു ഭാഗം വായിക്കുന്നു. അങ്ങനെ വായിച്ചതിൽ നിന്നൊരു പ്രബോധനം, അല്ലെങ്കിൽ തിരുവെഴുത്തിൽ നിന്നുള്ള ഒരു ആത്മീയ ആശയം പ്രസൻറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ സഭകളിൽ സാധാരണ ഈ സൺഡേ യോഗം തുടങ്ങുമ്പം എഴുന്നേറ്റ് ഒരു ദൈവഭാഗം വായിക്കുന്ന പരിചയം ഇല്ലാത്തത്. എന്നാൽ അതില്ലാത്ത, ഇങ്ങനെ ബൈബിൾ എക്സ്പോസിഷൻ ധാരാളം ഇല്ലാത്ത ട്രഡീഷണൽ ചർച്ചസിൽ ചെന്ന് കഴിഞ്ഞാൽ, ഈ ട്രഡീഷണൽ ചർച്ചസിൽ ബൈബിൾ ഒരു പോർഷൻ, ഒരു സെലക്റ്റഡ് പോർഷൻ വായിച്ച് കേൾപ്പിക്കുന്ന അവരുടെ ഇടയ്ക്ക് വളരെ കോമൺ ആണ്. കാരണം ഒന്നാം നൂറ്റാണ്ട് തൊട്ടേ പുതിയ നിയമ സഭയിലെ വിശ്വാസികൾ മനസ്സിലാക്കിയത് ദൈവവചനം യാതൊരു താല്പര്യം ഇല്ലാത്തവനാണെങ്കിൽ പോലും വായിച്ച് കേൾപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിൽ വർക്ക് ചെയ്യും. അത് ആ പല പ്രാവശ്യം വീഴുന്ന വെള്ളം എന്ന എബ്രായ ലേഖനം 6-ാം അധ്യായത്തിൽ മഴവെള്ളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല പ്രാവശ്യം ദൈവവചനം ഒരു വ്യക്തിയുടെ ചെവികളിൽ ചെന്നു കഴിഞ്ഞാൽ അത് അവൻ്റെ മനസ്സിൽ ചെല്ലുകയും അവനെ സ്പർശിക്കുകയും അവനെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും എന്ന് ദൈവവചനം ഓർപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഈ വചനത്താലുള്ള പ്യൂരിഫിക്കേഷൻ, അല്ലെങ്കിൽ ജലത്താലുള്ള പ്യൂരിഫിക്കേഷൻ എന്നുള്ള പദം ദൈവവചനത്തിൽ കാണുന്നത്. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ ഇതിന് മുൻപ് പറഞ്ഞതുപോലെ ബൈബിളിനെക്കുറിച്ച് ബൈബിളിൽ തന്നെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഉടമ്പടി. ദൈവം മനുഷ്യനോട് 2 ഉടമ്പടികൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് പഴയ ഉടമ്പടി, അത് മോശയുടെ സമയത്ത് ദൈവം ന്യായ പ്രമാണം അവർക്ക് കൊടുത്തപ്പോൾ ദൈവം വ്യക്തമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തിയ ഒരു കാര്യമാണ്. ദൈവഭരണത്തിൽ, ഓഫ് കോഴ്സ് എവൻച്വലി ശമൂവേലിൻ്റെ കാലത്ത് ദൈവഭരണത്തെ അവർ ത്യജിച്ചു. എന്നാൽ ദൈവം അവരോട് ചെയ്തിരുന്ന ഉടമ്പടി എന്ന് പറഞ്ഞാൽ ദൈവഭരണം, ദൈവം ഡയറക്റ്റ്ലി നിങ്ങളെ ഭരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ചെയ്തിരിക്കുന്ന ഉടമ്പടി ഇന്നതാണ്, ആ ഉടമ്പടിക്കനുസരിച്ച് ജീവിച്ചോണം. അതിൽ തന്നെ
മുന്നോട്ട് നാം വായിക്കുമ്പോൾ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ ഞാൻ ഇന്നത് ചെയ്യും ഇന്ന രീതിയിൽ നിങ്ങളെ ശിക്ഷിക്കും. അത് ശിക്ഷ വന്നിട്ട് പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഒരു ചേഞ്ച്, ഒരു രൂപാന്തരം ഉണ്ടായില്ലെങ്കിൽ, മാനസരാന്തരം ഉണ്ടായില്ലെങ്കിൽ ഞാൻ ഇന്ന ശിക്ഷ. അങ്ങനെ പല ശിക്ഷകളുടെ സൈക്കിൾസ് തന്നെ ദൈവവചനം പറഞ്ഞിട്ടുണ്ട്. അതായിരുന്നു പഴയ ഉടമ്പടി. ആ പഴയ ഉടമ്പടിക്കനുസരിച്ച് അവർക്ക് സോഷ്യൽ ലൈഫ് ചില രീതിയിൽ അവരെ ചില അവർക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യാഗങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട സിസ്റ്റം ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു പഴയ ഉടമ്പടി. പുതിയ ഉടമ്പടി കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ക്രൂശ് മരണത്തിൽ കൂടെ സഭായുഗത്തിലെ വിശ്വാസികളോട് ചെയ്തതാണ്. ആ ഉടമ്പടിയെക്കുറിച്ച് പലയിടത്ത് പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. എന്നാൽ തിരുവത്താഴത്തെക്കുറിച്ച് കർത്താവ് പറയുന്ന ആ ഭാഗം അവിടെ നാം വായിക്കുന്നത്, ദിസ് ഈസ് ദ ന്യൂ കവനൻറ്റ് ത്രൂ മൈ ബ്ലഡ്, എൻ്റെ രക്തത്തിൽ കൂടെ ഉള്ള പുതിയ ഉടമ്പടിയാണെന്നുള്ളത്. സോ ഇന്ന് നാം ആ ന്യൂ കവനൻറ്റിൻ്റെ അണ്ടറിലാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമല്ല, കർത്താവ് ഈ ലോകത്തോട് ചെയ്തിട്ടുള്ള കവനൻസിൽ ഏറ്റവും ലിബറലായിട്ടുള്ള, ഏറ്റവും അനുഗ്രഹം നിറഞ്ഞിട്ടുള്ള എന്ന് മാത്രമല്ല, യാതൊരു രീതിയിലും മറ്റ് ഒന്നുമായിട്ടും തുലനം ചെയ്യാത്ത ഒരു കവനൻ്റാണ് പുതിയ നിയമത്തിൽ നാം കാണുന്നത്. അതിൻ്റെ ബേസിസിലാണ് നാം പുതിയ നിയമത്തെ, പുതിയ നിയമം, ആക്ച്വലി മലയാളത്തിൽ അത് എന്തുകൊണ്ട് നിയമം എന്ന് ആക്കിയെന്ന് എനിക്കറിയത്തില്ല. ഇംഗ്ലീഷിൽ ടെസ്റ്റമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കവനൻ്റ് എന്ന് തന്നെയാണ്. ഇന്ത്യൻ ഭാഷകളിൽ വന്നു കഴിഞ്ഞപ്പോൾ ഹിന്ദിയിലും നയ നിയം എന്നാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി അത് നിയമമല്ല, അതൊരു ഉടമ്പടിയാണെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. മറാഠി ലാംഗ്വേജിൽ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ അത് ഉടമ്പടി എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. നവാ കരാർ എന്നാണ് അവർ ഉപയോഗിക്കുന്നത്, അല്ലാതെ നിയമം എന്നല്ല എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. സോ വി ആർ ബിലീവേഴ്സ് അണ്ടർ ദ ന്യൂ കവനൻറ്റ്, ആൻഡ് ഈ ന്യൂ കവനൻറ്റ് എന്നുള്ളത് അത് ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കാണെന്ന് ഓർപ്പിക്കട്ടെ. ഓക്കെ, അങ്ങനെ ബൈബിളിനെക്കുറിച്ച് ദൈവവചനത്തിൽ നൂറുകണക്കിന് വേർഡ്സ് ഉപയോഗിക്കുന്നതിൽ ചില വേർഡ്സ് മാത്രം ഞാൻ നിങ്ങളുടെ മുൻപിൽ വെച്ചു. അതെല്ലാം വളരെ പ്രാധാന്യം അർഹിക്കുന്ന വേർഡ്സാണ്. ആ വാക്കുകളുമായിട്ട് ബന്ധപ്പെട്ട വാക്യങ്ങൾ നാം കാണാതെ പഠിക്കുന്നത് നമുക്കും അനുഗ്രഹമാണ്, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന അവരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരും എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ബൈബിളിനെക്കുറിച്ച് നാം സംസാരിക്കുമ്പോൾ റിപ്പീറ്റഡായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമാണ് ഇറ്റ് ഈസ് ഇൻസ്പയേർഡ് ബൈ ഗോഡ്. ബൈബിളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ഇൻസ്പയേർഡ് ബൈ ഗോഡ്. ആ നിങ്ങൾ പറഞ്ഞിരിക്കുക, ആ ഇൻസ്പിറേഷൻ എനിക്കറിയാം. ചില സമയത്ത് അങ്ങോട്ട് കുളിക്കാൻ കയറുമ്പം വലിയ ഇൻസ്പിറേഷൻ വരാറുണ്ട്, ഞാൻ അങ്ങ് ഫുൾ സൗണ്ടിൽ അങ്ങ് പാട്ട് പാടാറുണ്ട്. ശരിയാണ്, അങ്ങനെ നമ്മുടെ ലൈഫിൽ പല ഒക്കേഷൻസിൽ വലിയ ഇൻസ്പിറേഷൻ വരാറുണ്ട്. ഞാൻ ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പം, ഈ നാഗ്പൂർ ഏരിയയിലൊക്കെ കടന്നു പോകുമ്പം അവിടെ വലിയ മലകൾ കാണാം, അത് കാണുമ്പം ഞാൻ ചിലപ്പം ആരും ഡിസ്റ്റർബ് ചെയ്യാൻ കൂടില്ല, വർത്തമാനം പറയാൻ കൂടില്ല, അല്ലെ ഡിസ്ട്രാക്റ്റ് ചെയ്യാൻ കൂടില്ലെങ്കിൽ മണിക്കൂറുകൾ ഇങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. വലിയ ഇൻസ്പിറേഷൻ അതിൽ നിന്ന് ലഭിക്കുന്നു. ബൈബിളിൻ്റെ ഇൻസ്പിറേഷനെക്കുറിച്ച് നാം സംസാരിക്കുമ്പോൾ അതല്ല ഇൻസ്പിറേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഭാഷയുടെ പരിമിതിയുടെ കാരണം കൊണ്ട് ഒരേ വാക്ക് പല അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഞാൻ ഓർപ്പിക്കട്ടെ. ബൈബിളിൻ്റെ ഇൻസ്പിറേഷനെ കുറിച്ച് അല്ലെങ്കിൽ ദൈവനിശ്വാസ്യതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ഇൻസ്പിറേഷനല്ല ബാത്റൂമിൽ കയറുമ്പോൾ പാട്ട് പാടാൻ കിട്ടുന്ന ഇൻസ്പിറേഷൻ, അല്ലെങ്കിൽ ആ ഇൻസ്പിറേഷനല്ല ഈ ഇൻസ്പിറേഷൻ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ബൈബിളിൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ദൈവശ്വാസ്യത എന്നുള്ള അർത്ഥത്തിലാണ്. ദൈവശ്വാസ്യത എന്നുള്ളത് കഴിഞ്ഞ ആഴ്ച ഞാൻ ഓർപ്പിച്ചായിരുന്നു. ഈ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് പോലെ നാം ഉള്ളിലോട്ടെടുക്കുന്ന ശ്വാസമാണ് പുറത്തോട്ട് വിടുന്ന ഉച്ഛ്വാസം. അത് കമ്പയർ ചെയ്തിരിക്കുന്നത് ദൈവം തൻ്റെ വചനം ബൈബിളിൻ്റെ എഴുത്തുകാർക്ക് അങ്ങോട്ട് കൊടുത്ത് അത് ദൈവം ആഗ്രഹിച്ചതുപോലെ തന്നെ, ദൈവം അവർക്ക് കൊടുത്തതുപോലെ തന്നെ അവർ ആ ലഭിച്ച ദൈവവചനത്തെ ലിഖിത രൂപത്തിൽ നമുക്ക് നൽകി.
അതിനാണ് ആക്ച്വലി ഇൻസ്പിറേഷൻ, അല്ലെ ബൈബിളിൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ സാധാരണ നമ്മൾ എനിക്ക് വലിയൊരു പ്രേരണയുണ്ടായി അല്ലെങ്കിൽ ഐ വാസ് ഇൻസ്പയർഡ് എന്ന് പറയുന്ന ആ അർത്ഥമല്ലെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അപ്പോൾ ബൈബിൾ ദൈവത്തിൻ്റെ ഇൻസ്പയർഡ് ആയിട്ടുള്ള വചനമാണ് അല്ലെങ്കിൽ ദൈവശ്വാസ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്താഗ്രഹിച്ചു അത് എഴുത്തുകാർക്ക് കൊടുത്തു. ആ ദൈവം അവർക്ക് കൊടുത്തത് വള്ളിയും പുള്ളിയും ഡിഫറൻസ് ഇല്ലാതെ അവർ എഴുതി ലിഖിത രൂപത്തിൽ നമുക്ക് തന്നു. ഞാൻ വള്ളിയും പുള്ളിയും എന്ന് മലയാളത്തിൽ ഉപയോഗിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കർത്താവ് ദൈവവചനത്തിലെ വള്ളിയും പുള്ളിയും അത് മാഞ്ഞു പോകത്തില്ല എന്ന് ആ മലയാള ട്രാൻസ്ലേഷൻ ഉണ്ടല്ലോ. ഹിന്ദി ഇംഗ്ലീഷിൽ പറയുന്നത് ജോട്ട് ആൻഡ് ടിറ്റിൽ ഷാൽ നോട്ട് ബി റിമൂവ്ഡ്. ജോട്ട് ആൻഡ് ടിറ്റിൽ എന്നുള്ളത് ഈ നമ്മുടെ ഭാഷയിലൊക്കെ നമ്മൾ സ്വരം കാണിക്കാൻ വേണ്ടി ചില ചെറിയ സിമ്പിൾസ് ചേർക്കും അല്ലോ, കൂ ചേർക്കാൻ വേണ്ടി താഴെ ഒരു വട്ടമിടും, അങ്ങനെയുള്ള ചില ചെറിയ സിമ്പിൾസ് എബ്രായ ഭാഷയിൽ ഉപയോഗിച്ചിരുന്നു. കർത്താവ് പറഞ്ഞത് ആ ഒരു വള്ളിയും പുള്ളിയും എന്ന് പറഞ്ഞാൽ ലിറ്ററലി ഭാഷയിലുള്ള വള്ളിയും പുള്ളിയും പോലും മാറിപ്പോകത്തില്ലെന്നുള്ള അർത്ഥത്തിലാണ് കർത്താവ് പറഞ്ഞത്. അതുപോലെ ആക്യുറേറ്റ് ആയിട്ടാണ് കർത്താവ് തൻ്റെ വചനം ദൈവജനത്തെ കൊണ്ട് അതിനുവേണ്ടി സെലക്ട് ചെയ്ത് ഏകദേശം 40 എഴുത്തുകാരെ കൊണ്ട് എഴുതിപ്പിച്ചത്. ആ തിരുവെഴുത്തിൻ്റെ ഇൻസ്പിറേഷനെ കുറിച്ച് അല്ലെ ദൈവശ്വാസ്യതയെക്കുറിച്ച് 2 കഴിഞ്ഞ ആഴ്ച ഞാൻ ഓർപ്പിച്ചായിരുന്നു. ഈ പ്രാവശ്യം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. 1 2 Timotheos 3:16-17. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസ്യമാകയാൽ ഓൾ സ്ക്രിപ്ചർ ഈസ് ഇൻസ്പയർഡ് ബൈ ഗോഡ്. ആ ഇംഗ്ലീഷിൽ ഇൻസ്പയർഡ് എന്നുള്ള വാക്കാണ് ട്രാൻസ്ലേഷനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ദൈവശ്വാസ്യം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ വാക്കില്ല. മലയാളത്തിൽ ഏതായാലും നല്ലൊരു വാക്കുണ്ട്, അതുകൊണ്ട് മലയാളത്തിൽ ആക്യുറേറ്റ് ആയിട്ട് അത് ട്രാൻസ്ലേറ്റ്. ദൈവശ്വാസ്യമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സ്ഥല പ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന്, അത് കഴിഞ്ഞ് ദൈവവചനം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ദൈവവചനം ഓർപ്പിക്കുന്നു. ഉപദേശം, ശാസനം, ഗുണീകരണം, നീതിയിലെ അഭ്യാസനത്തിന് പ്രയോജനപ്പെടുന്നു എന്ന് ദൈവവചനം ഓർപ്പിക്കും. അതാണ് ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞ് ദൈവശ്വാസ്യമാണ്. ഇൻസ്പിറേഷനെ കുറിച്ചുള്ള ബൈബിളിൻ്റെ 2 കീ പാസേജസ് പുതിയ നിയമത്തിൽ ഒന്നിത്. 2 കീ ഭാഗമാണ് 2 Petros 1:20-21. ഈ 2 ഭാഗങ്ങൾ വിശ്വാസികളായ നാം, പ്രത്യേകിച്ച് വേർപാട് വിശ്വാസികളായ നാം കാണാതെ പഠിക്കുകയും മക്കളെ കാണാതെ പഠിപ്പിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ചോദിച്ചു തന്നിരിക്കും, ബ്രദറെ അങ്ങനെ വാട്ട് ഈസ് ദ നീഡ്? അതിന് വലിയ നീഡുണ്ട്. നമ്മളങ്ങനെ നീഡുള്ള ഒരു തലമുറയിലാണ് ഇന്ന് ജീവിക്കുന്നത്. ഇന്ന് സുവിശേഷം കൊണ്ട് സൊസൈറ്റിയിൽ ഹൗസ് ടു ഹൗസ് വിസിറ്റിന് ചെന്ന് കഴിഞ്ഞാൽ, ഒരു മുസ്ലിമിനെ കണ്ടു കഴിഞ്ഞാൽ വലിയ പഠിത്തമൊന്നും ഇല്ലെങ്കിൽ പോലും ആ മുസ്ലിം അവരുടെ ആ ടീച്ചിങ്സിനെ കുറിച്ച് എന്നാ കമ്മിറ്റ്മെൻ്റ് ആണെന്നുള്ളത് നാം മനസ്സിലാക്കണം. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഹൗസ് ടു ഹൗസ് വിസിറ്റിന് പോയപ്പോൾ അറബിക് ലിറ്ററേച്ചർ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ അറബി ഭാഷയാണെന്ന് കേട്ടപ്പം ഒരു സ്ത്രീ സന്തോഷത്തോടെ വാങ്ങിച്ചു, എന്നോട് ചോദിച്ചു, സാറിന് അറബി അറിയാമോ എന്ന്. അപ്പോൾ പഠിക്കുവാന്ന് പറഞ്ഞപ്പം അവരുടെ വായിൽ നിന്ന് ആകസ്മികമായിട്ട് വന്ന വാക്ക്, അയ്യോ അള്ളാഹു, അറബി വായിക്കാൻ പഠിച്ചിട്ട് സാറ് അറബി വായിച്ച് സത്യം എന്തെന്ന് മനസ്സിലാക്കണം. ആ എരിവ് എങ്ങനെ വരുന്നു? ചെറുപ്രായം തൊട്ടേ അവർ ഏത് രീതിയിൽ അവരുടെ കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നു അതിൻ്റെ ഒരു റിസൾട്ടാണ്. ഞാനും പറഞ്ഞു, സഹോദരി നമ്മളെല്ലാവരും സത്യം മനസ്സിലാക്കണം, അത് അതിനുവേണ്ടിയാണ് ഞാനിവിടെ വന്നത്. സഹോദരിയും സത്യം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അടുത്ത വീട്ടിലോട്ട് പോയത്. ബട്ട് അവരുടെ ഈ എരിവ് മുതിർന്ന പുരുഷന്മാരെ സ്ത്രീകൾ മാത്രമല്ല കുട്ടികളുടെ ഹൃദയത്തിൽ പോലും ആ എരിവ് കാണാൻ സാധിക്കും. കാരണം ചെറുപ്രായം തൊട്ടേ മുസ്ലിംസിൻ്റെ ഈ കുട്ടികളെ വളർത്തുന്ന സിസ്റ്റമിനെ കുറിച്ച് അടുത്ത ഇടയ്ക്ക് ഒരാൾ പറഞ്ഞത്, മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് പാടാനുള്ള പാട്ടുകളുണ്ട് അവർക്ക്, ആ പാട്ടുകളിൽ കൂടെ പോലും അവർ അവരുടെ ആ മതത്തെക്കുറിച്ചും അവരുടെ ഗ്രന്ഥത്തെക്കുറിച്ചും അവരുടെ പ്രവാചകനെക്കുറിച്ചുള്ള ഭക്തി ആ കുട്ടിക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്.
നമുക്ക് കാര്യത്തിൽ വളരെ ഫെയിലിയർ വന്നിട്ടുണ്ട് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. വലിയ ഫെയിലിയർ വന്നിട്ടുണ്ട്. ഒരു സൺഡേ സ്കൂൾ ടീച്ചറായിട്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്, ഒരു സൺഡേ സ്കൂൾ ക്ലാസ്സിൽ ശദ്രക് മേശ അബേദ്നഗോയെ അഗ്നിയിലിട്ടപ്പോൾ എന്ത് സംഭവിച്ചെന്ന് സൺഡേ സ്കൂൾ ടീച്ചർ ചോദിച്ചപ്പോൾ, ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സൺഡേ സ്കൂളിലാണ്, കുട്ടിയുടെ മറുപടിയായിരുന്നു കംപ്ലീറ്റ്ലി ഭസ്മമായി പോയി. സഭാമൂപ്പന് കുട്ടിയുടെ അപ്പനോട് ചെന്ന് ഈ വിഷയം പറഞ്ഞപ്പം അപ്പൻ്റെ മറുപടി, അത്രയുമെങ്കിലും പറഞ്ഞല്ലോ. നാം നമ്മുടെ കുട്ടികളിൽ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചുള്ള ആ ഫൗണ്ടേഷൻ ഇട്ട്, ആ ഫൗണ്ടേഷന് സിമെൻറ്റിന് വെള്ളം കൊടുക്കുന്നതുപോലെ തുടർച്ചയായിട്ട് വെള്ളം കൊടുത്ത്, ചെടി പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് അതിന് തുടർച്ചയായിട്ട് വെള്ളവും വളവും കൊടുക്കുന്നതുപോലെ നമ്മൾ നമ്മുടെ കുട്ടികളെ ട്രെയിൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ട്രെയിൻ ചെയ്യുമ്പോൾ ഞാൻ ഇന്ന് വായിച്ചു പോയതിൽ ചില വാക്യങ്ങളൊക്കെ കീ വാക്യങ്ങളാണ്. ഇത് കുട്ടികൾ പഠിച്ചിരിക്കുന്നത്. അതിലൊന്നാണ് 2 തിമോത്തിയോസ് 3:16-17, മറ്റൊന്നാണ് 2 പത്രോസ് 1:20-21. 2 പത്രോസ് 1:20 നാം വായിക്കുന്നത്, തിരുവചനത്തിൻ്റെ വചനമൊന്നും പ്രവചനമൊന്നും സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവാകുന്നതല്ല. അത് രണ്ട് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്ന് വന്നതല്ല. മറ്റൊന്ന്, അത് നമ്മുടെ ഇഷ്ടപ്രകാരം ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ടതല്ല. 21-ാം വാക്യം, പ്രവചനം ഒരിക്കലും മനുഷ്യൻ്റെ ഇഷ്ടത്താൽ വന്നതല്ല, ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചതത്രേ. ഇത് ജസ്റ്റ് അവരുടെ ഇമാജിനേഷൻ അല്ലായിരുന്നു എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അങ്ങനെ ദൈവവചനം കർത്താവ് പരിശുദ്ധാത്മാവിൻ്റെ നിറവിലും പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിലും ആക്യുറേറ്റായിട്ട് തന്നതുകൊണ്ട് ദൈവവചനത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യവും ഒഴിവാക്കപ്പെട്ടിട്ടില്ല. നാം അറിയേണ്ട എല്ലാ കാര്യവും അവിടെ ഉണ്ട്. ധാരാളം കാര്യങ്ങൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് നാം മനസ്സിലാക്കണം. യോഹന്നാൻ തൻ്റെ സുവിശേഷം എഴുതിയപ്പോൾ അതിൻ്റെ അവസാനത്തിൽ യോഹന്നാൻ എഴുതിയതെന്ത്? യേശുക്രിസ്തു ചെയ്ത മറ്റ് ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം എഴുതിയാൽ ഈ ലോകത്തിൽ ദ ഹോൾ എർത്ത് കുഡ് നോട്ട് ഫീൽ ഇറ്റ് എന്നാ. എന്നാൽ ഇവ എഴുതിയിരിക്കുന്നത് നിങ്ങൾ യേശു ക്രിസ്തു രക്ഷിതാവാണെന്നറിഞ്ഞ് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്ന അതിനുവേണ്ടിയാണ്. ബൈബിൾ നമുക്ക് കർത്താവ് തന്നിരിക്കുന്നത് ഈ ലോകത്തിലുള്ള സർവ വിഷയങ്ങളിൽ മനുഷ്യന് ചോദിക്കാൻ സാധ്യതയുള്ളതും മനുഷ്യൻ ചോദിച്ചിട്ടില്ലാത്തതും എല്ലാ ക്വസ്റ്റ്യൻസിനും മറുപടി നൽകുവാൻ വേണ്ടിയല്ല എന്ന് നാം ശ്രദ്ധിക്കണം. ഒരു വ്യക്തി താൻ പാപിയാണെന്നും കർത്താവായ യേശു ക്രിസ്തു മനുഷ്യൻ്റെ പാപത്തിന് വേണ്ടി ഈ ലോകത്തിൽ അവതരിച്ചെന്നും അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ രക്ഷ പ്രാപിക്കുമെന്നും ആ രക്ഷ അത് പൂർണ്ണമായിട്ട് ഭദ്രമാണെന്നും അങ്ങനെ രക്ഷ പ്രാപിച്ചു കഴിഞ്ഞ് ആ രക്ഷ പ്രാപിച്ച വിശ്വാസി തൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ചെയ്യണമെന്നും ഈവൻ ആ വ്യക്തിയുടെ ആശയലോകം ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ദൈവവചനം പര്യാപ്തമായ അറിവ് നൽകിയിട്ടുണ്ട്. അതിൽ ഒരു കാര്യവും ദൈവവചനം അവോയ്ഡ് ചെയ്യാതെ നമുക്ക് തന്നിട്ടുണ്ട്. എക്സോസ്റ്റീവ് ഇൻഫർമേഷൻ അല്ല എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. ഇപ്പം ഞാൻ ഒരു ക്യാമ്പിൽ പോയപ്പം ഒരാൾ എന്നോട് ചോദിച്ചു ഒരു കാര്യമാണ്, മരിച്ചു കഴിഞ്ഞാൽ ശവത്തിൻ്റെ വെയിറ്റ് കൂടാറുണ്ടോ? തിരുവെഴുത്തിൻ്റെ വെളിച്ചത്തിൽ മറുപടി തരണം. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഒന്നാമത് അത് ഒരു അബ്നോർമൽ ചോദ്യമാണ്. ഇപ്പോൾ ശവത്തിന് വെയിറ്റ് കൂടിയാൽ തന്നെ കൂടിയില്ലല്ലോ എന്നാ. ഏതായാലും നാട് നീങ്ങി, ഇനിയും കൊണ്ടുപോയി കുഴിച്ചിടുക മാത്രമേ ഉള്ളൂ. അനുസ്മരണം വേണമെങ്കിൽ പറയാം. നല്ലൊരു ശുശ്രൂഷയും നല്ലതുപോലെ ഗോസ്പലും ഷെയർ ചെയ്യണം. അതിൽ കൂടുതൽ നമ്മൾ ചിന്തിച്ചിട്ട് എന്ത് കാര്യം? മനുഷ്യന് പര്യാപ്തമായ അറിവ് ദൈവവചനത്തിലുണ്ട്. പിന്നെ മനുഷ്യനൊരു അസുഖം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പര്യാപ്തമായ അറിവ് ദൈവവചനത്തിൽ നിന്ന് ലഭിക്കുമ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അത് ബേസിക്കലി ദൈവവചനത്തിലെ ആ ദൈവവചനത്തിൻ്റെ എംഫസിസ് അതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കുവാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നത്. ദൈവവചനം ദൈവശ്വാസ്യമാകയാൽ മനുഷ്യൻ അറിയേണ്ട, വിശ്വാസികൾ അറിയേണ്ട പര്യാപ്തമായ അറിവ് ദൈവം അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. രണ്ട്, ഇത് ദൈവശ്വാസ്യമായതുകൊണ്ട് ഇതിൽ യാതൊരു രീതിയിലുമുള്ള തെറ്റില്ല. ഹിസ്റ്ററി ദൈവവചനം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? യാതൊരു തെറ്റുമില്ലാതെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സയൻറ്റിഫിക് ഇൻഫോർമേഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? യാതൊരു തെറ്റുമില്ലാതെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓ, നിങ്ങൾ ചോദിച്ചു വന്നിരിക്കും, ബ്രദറെ ഹിസ്റ്ററിയുടെ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ. യെസ്, അങ്ങനെ ധാരാളം ആളുകൾ ക്ലെയിം ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് ലോകത്തിലെ ഈ ഹിസ്റ്ററിയുടെ ആധികാരിക ഗ്രന്ഥമാണെന്ന് പറയപ്പെടുന്നത് കേംബ്രിഡ്ജ് ഹിസ്റ്ററിയാണ്. അത് ഏൻഷ്യൻ ഹിസ്റ്ററിയെക്കുറിച്ച് 10 വോള്യൂം, മെഡീവൽ ഹിസ്റ്ററിയെക്കുറിച്ച് 10 വോള്യൂം, മോഡേൺ ഹിസ്റ്ററിയെക്കുറിച്ച് 10 വോള്യൂം അങ്ങനെയായിരുന്നു ഒറിജിനൽ പബ്ലിഷ് ചെയ്തപ്പം. അതിൽ ഏൻഷ്യൻ ഹിസ്റ്ററിയുടെ 10 വോള്യൂമിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ കേംബ്രിഡ്ജ് വേൾഡ് ഹിസ്റ്ററി ആദ്യമായിട്ട് എഴുതപ്പെട്ടത് 1800s ഞാൻ ഓർപ്പിക്കട്ടെ. 1800s കേംബ്രിഡ്ജ് ഏൻഷ്യൻ വേൾഡ് ഹിസ്റ്ററി എഴുതിയപ്പോൾ അതിലിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ കാലത്ത് ഹിത്യർ എന്ന് പറഞ്ഞ ഒരു സമൂഹം ഇന്നടത്ത് ഉണ്ടായിരുന്നെന്ന് എന്ന് ബൈബിൾ അവകാശപ്പെടുന്നു. എന്നാൽ അതൊരു തെറ്റാണ്. കാരണം അങ്ങനെയുള്ള ഒരു ജനം, അങ്ങനെയുള്ളൊരു ജാതി, അങ്ങനെയുള്ളൊരു നേഷനെ ശാസ്ത്രലോകം ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഒരു കാര്യം കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഇല്ലെന്നർത്ഥമില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു, ഒരാൾ പറയുവാണ്, ബ്രദറെ രാവിലെ 10 മണിക്ക് ഞാൻ വന്നിരുന്നു. നിങ്ങൾ പറയുക, 10 മണിക്ക് ഞാൻ നിങ്ങളെ കണ്ടില്ല, അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് നുണയാണ്. അത് എന്തൊരു ഭോഷത്വമാണെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ അന്ന് വരെ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ല, അതുകൊണ്ട് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് തെറ്റാണെന്ന് അവർ അവകാശപ്പെട്ടു. 1890s ഹിത്യരുടെ ആ നേഷൻ കണ്ടുപിടിച്ചു, അവരുടെ അതിവിശാലമായ ബിൽഡിങ്സ് കണ്ടുപിടിച്ചു, അവരുടെ ലൈബ്രറി കണ്ടുപിടിച്ചു, അവരുടെ ഭാഷ, അവരുടെ ലിഖിതങ്ങൾ കണ്ടുപിടിച്ചു. അധികം താമസിക്കാതെ അവരുടെ ഭാഷ അതെങ്ങനെ വായിക്കണം എന്നുള്ളത് കണ്ടുപിടിച്ചു. സി, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഞങ്ങൾ ഇതുവരെയും കണ്ടുപിടിച്ചില്ല, അതുകൊണ്ട് അത് തെറ്റാന്ന് ആര് പറഞ്ഞു കഴിഞ്ഞാലും ദാറ്റ് ഈസ് അത് നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ബൈബിളിൽ ഒരു തെറ്റുമില്ല. ഒരു കാര്യം ഉണ്ടായിരുന്നെന്ന് ബൈബിൾ പറഞ്ഞാൽ അതുണ്ടായിരുന്നു, കാരണം ഇത് ദൈവനിശ്വാസ്യമാണ്. ഒരു കാര്യം ഇല്ലായിരുന്നെന്ന് ബൈബിൾ പറഞ്ഞാൽ അതില്ലായിരുന്നു, ബിക്കോസ് ദൈവനിശ്വാസ്യ തിരുവെഴുത്തിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ആക്യുറേറ്റ്. ഉണ്ടെന്ന് പറഞ്ഞാലും അത് ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല. മൂന്നാമത്തെ കാര്യം, ഇത് ദൈവനിശ്വാസ്യമായതുകൊണ്ട് ഇതിൽ യാതൊരു രീതിയിലുമുള്ള എക്സാജുറേഷൻ അല്ലെങ്കിൽ അതിശയോക്തിയില്ല. ചില മതങ്ങളുടെ ഗ്രന്ഥങ്ങൾ മതഗ്രന്ഥങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിരിക്കുന്നത് അവരെ വലിയ ചില വ്യക്തികളെക്കുറിച്ച് പറയുന്നത്, ആ വ്യക്തി നടക്കുമ്പോൾ തൻ്റെ തല ആകാശത്ത് മുട്ടുമെന്നായിരുന്നു, അത്രയധികം ഹൈറ്റായിരുന്നു, ആൻഡ് മനുഷ്യരെ ഇങ്ങനെ നിന്ന് നോക്കണമായിരുന്നു, എന്നാൽ പോലും മുഖം കാണത്തില്ല, അതുപോലെ ഹൈറ്റിലായിരുന്നു മുഖം എന്ന് ചിലരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ ആക്ച്വലി ബൈബിളിൻ്റെ ഇതരമായിട്ടുള്ള മതഗ്രന്ഥങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ എന്തെല്ലാം രീതിയിലുള്ള അതിശയോക്തികളാണെന്ന് കണ്ട് അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വലിയ അതിശയമുണ്ടാകും. ഈവൻ ഈജിപ്ഷ്യൻസ്, ഈ യഹൂദന്മാർ ഈജിപ്തിൽ താമസിച്ച സമയത്ത് ഈജിപ്ഷ്യൻസിന് എന്തെല്ലാം അതിശയോക്തിയായിരുന്നു. ബൈബിൾ ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ യാതൊരു അതിശയോക്തിയുമില്ല. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ചക്രവർത്തിമാർ പാപത്തിൽ വീണ് കഴിഞ്ഞാൽ അവർ പാപത്തിൽ വീണെന്ന് ആക്യുറേറ്റായിട്ട് ദൈവവചനം രേഖപ്പെടുത്തുന്നുണ്ട്. അല്ലാതെ ആ പോർഷൻ മാത്രം മായ്ച്ചിട്ട് ആ വ്യക്തിയെക്കുറിച്ച് എക്സാജറേറ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി അല്ല എഴുതുന്നത്. ദാറ്റ് ഈസ് അത് ബൈബിളിൻ്റെ ഇൻസ്പിറേഷനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ബൈബിളിൻ്റെ ഇൻസ്പിറേഷനെ കുറിച്ച് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അപ്പോൾ ഞാൻ ഓർപ്പിച്ചതുപോലെ അതിനെക്കുറിച്ചുള്ള രണ്ട് കീ വാക്യങ്ങൾ, ഒന്ന് 2 തിമോത്തി 3:16-17, രണ്ടാമത്തേത് 2 പത്രോസ് 1:20-21. നിങ്ങൾ ചോദിച്ചെന്നിരിക്കും, ഓക്കെ, ബൈബിളിൽ എഴുതിയ ആളുകൾക്ക് ദൈവശ്വാസ്യമായിട്ട് ദൈവം നൽകി, എന്നാൽ ഇന്ന് പുൾപ്പിറ്റിൽ നിന്ന്, ഒരു സഭയുടെ പുൾപ്പിറ്റിൽ നിന്ന് ഒരാൾ ദൈവവചനം പഠിപ്പിക്കുമ്പോൾ ആ വ്യക്തിക്ക് പരിശുദ്ധാത്മാവിൽ നിന്ന് എന്ത് ലഭിക്കുന്നു, അതിനെക്കുറിച്ചും ദൈവവചനം പറയുന്നുണ്ട്.
ഒന്ന് കൊരിന്ത്യർ 12:7-ൽ ദൈവവചനത്തിൽ പലയിടത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു ഒരു ഭാഗമാണിത്. ഒന്ന് കൊരിന്ത്യർ 12:7-ൽ നാം കാണുന്നത്, എന്നാൽ ഓരോരുത്തന് ആത്മാവിൻ്റെ പ്രകാശനം പൊതു പ്രയോജനത്തിനായി നൽകപ്പെടുന്നു. വാട്ട് ഈസ് ദ ഡിഫറൻസ്? ഒന്ന്, ഇൻസ്പിറേഷൻ, ദൈവശ്വാസ്യത ലഭിക്കുന്നു. അവൻ്റെ ഉള്ളിലോട്ട് ദൈവാത്മാവ് കൊടുക്കുന്നു, അവനത് പകർത്തി എഴുതുന്നു. ബാക്കി ആളുകൾ അത് വായിക്കുമ്പോൾ അവർക്ക് പൊതുപ്രയോജനത്തിനായി പ്രകാശനം ലഭിക്കുന്നു. ഈ പൊതുപ്രയോജനം എന്നുള്ള ആ പദം എന്തിനാണ് അവിടെ ചേർത്തിരിക്കുന്നത്? അവന് പ്രയോജനം ലഭിച്ചാൽ പോരായെന്നോ? പുതിയ നിയമം ഒരു കാര്യം ക്ലിയറായിട്ട് പറയുന്നത്, നമ്മിൽ ആരും നമുക്ക് വേണ്ടി ജീവിക്കുന്നില്ല. നമ്മെ ദൈവം ഒരു വിശാല കുടുംബമായിട്ട് വെച്ചിരിക്കുന്നതിൻ്റെ പർപ്പസ് തന്നെ നമ്മളിൽ ഓരോരുത്തരും ദൈവവചനത്തിൽ നിന്ന് ലഭിക്കുന്നത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടണം. ആദ്യമേ നമുക്ക് പ്രയോജനപ്പെടണം, അത് കഴിഞ്ഞ് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ജീവിത പങ്കാളികൾക്ക്, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക്, നമ്മുടെ വിശാല കുടുംബത്തിലുള്ളവർക്ക്, അല്ലെ കൂട്ടുകുടുംബത്തിലും വിശാല കുടുംബത്തിലുള്ളവർക്ക്, നമ്മുടെ സഭയിലുള്ളവർക്ക് പൊതു പ്രയോജനം വേണം. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത് ഓരോരുത്തരും ആത്മാവിൻ്റെ പ്രകാശനം. വാട്ട് ഈസ് ദ ഡിഫറൻസ് ദൈവശ്വാസ്യതയും ആത്മാവിൻ്റെ പ്രകാശനവും തമ്മിൽ? ദൈവശ്വാസ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാത്മാവ് അവരുടെ മനസ്സിലോട്ട് കൊടുത്തത് അത് വള്ളിയും പുള്ളിയും തെറ്റാതെ അതുപോലെ എഴുതി ലിഖിത രൂപത്തിൽ ദൈവാത്മാവ് അവരിൽ കൂടെ നമുക്ക് നൽകി. അതാണ് ദൈവശ്വാസ്യത, അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ ഓഫ് ദ ബൈബിൾ. എന്നാൽ ആ ദൈവശ്വാസ്യ ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഇല്യൂമിനേഷൻ. ടോർച്ച് കത്തിക്കുമ്പോൾ പെട്ടെന്ന് ഇരുട്ടത്തുള്ളത് നാം കാണുന്നത് പോലെ ദൈവവചനം വായിക്കുന്ന വ്യക്തികൾക്ക് ദൈവം അതിൽ ഒരു പ്രകാശനം ലഭിക്കുന്നു, ഇല്യൂമിനേഷൻ നൽകുന്നു. ഇല്യൂമിനേഷനും ഇൻസ്പിറേഷനും തമ്മിലുള്ള അന്തരം എന്ന് പറഞ്ഞാൽ, ഇൻസ്പിറേഷൻ ദൈവം ഡയറക്റ്റ്ലി അവരുടെ മനസ്സിൽ കൊടുത്തത് വള്ളിയും പുള്ളിയും ഇല്ലാതെ അവർ ലിഖിത രൂപത്തിൽ നമുക്ക് തന്നു. ഇല്യൂമിനേഷൻ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ദൈവവചനത്തിൻ്റെ മുൻപിലിരിക്കുമ്പോൾ ദൈവാത്മാവ് നമുക്ക് ഗൈഡൻസ് തരുന്നു. ആ ഗൈഡൻസ് നമ്മൾ അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ വെക്കുന്നു. അതിൽ വള്ളിയും പുള്ളിയും തെറ്റില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം മനുഷ്യൻ സംസാരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ തെറ്റ് വരാറുണ്ട്. അതുകൊണ്ടാണല്ലോ ദൈവവചനം പറയുന്നത് ഒരാൾ സംസാരിക്കട്ടെ, മറ്റുള്ളവർ വിവേചിക്കട്ടെ, കേൾക്കട്ടെ എന്നല്ല. കേട്ട് കഴിഞ്ഞാണ് വിവേചനം വരുന്നത്. എന്തുകൊണ്ട് വിവേചിക്കണം? ദൈവശ്വാസ്യതയും ദൈവത്തിൻ്റെ പ്രകാശം ലഭിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രകാശം ലഭിക്കുമ്പോൾ അത് ലഭിച്ച പ്രകാശം നാം വള്ളിയും പുള്ളിയും ഡിഫറൻസ് ഇല്ലാതെയല്ല, നാം നമ്മുടെ വാക്കുകളിൽ മറ്റുള്ളവരോട് പറയുന്നു. പറയുന്ന സമയത്ത് ചിലപ്പോൾ എൻ്റെ ജീവിതത്തിൽ പാപമുണ്ടായിരിക്കും, അതിൻ്റെ കാരണം കൊണ്ടൊരു പർട്ടിക്കുലർ വിഷയം ഞാൻ കുറച്ച് അതിൻ്റെ ആ ഘനമൊന്ന് കുറച്ചായിരിക്കും അവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. മറ്റൊരു വിഷയം എനിക്ക് വിശ്വാസമില്ലായിരിക്കും, അതുകൊണ്ട് ആ വിഷയം ഞാനങ്ങ് വിട്ട് കളയുകയാണ്. മറ്റൊരു കാര്യം ദൈവജനം അറിയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ അതിനെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ത്രിത്വത്തിൽ വിശ്വസിക്കാത്ത ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ബൈ ചാൻസ് ത്രിത്വം പഠിപ്പിക്കേണ്ട ഗതികേട് വന്നാലോ? അങ്ങനെ സംഭവിക്കാറുണ്ട്. സഭയിൽ നിന്ന് ആവശ്യപ്പെടും, ബ്രദർ ഇന്ന് ത്രിത്വത്തെക്കുറിച്ചൊരു ക്ലാസ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വ്യക്തി എന്ത് ചെയ്യും? ആ വ്യക്തി ആ വിഷയം പഠിച്ച് ദൈവാത്മാവ് തനിക്ക് പ്രകാശം കൊടുത്താൽ തന്നെ എഴുന്നേറ്റ് നിന്ന് ആധികാരികമായിട്ട് ആ വിഷയത്തെക്കുറിച്ച് ഒരു വ്യാഖ്യാനം നൽകുന്നതിന് പകരം അങ്ങോട്ട് തുടങ്ങും. അങ്ങനെ ചിലരിങ്ങനെ പറയാറുണ്ട്, ചിലരങ്ങനെ പറയാറുണ്ട്, മറ്റ് ചിലർ ഇങ്ങനെയും പറയാറുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് ഒരു ഏകാഭിപ്രായം ദൈവജനത്തിലില്ല. ഫിനിഷ്ഡ്. അവൻ ഡിസ്ട്രോയ് ചെയ്തു, അവന് ദൈവാത്മാവ് കൊടുത്ത ആ പ്രകാശത്തെ ഡിസ്ട്രോയ് ചെയ്ത് അവൻ ദൈവജനത്തിൻ്റെ മുൻപിൽ വെച്ചു. ഈ സ്റ്റഡി ബൈബിൾസ് നിങ്ങൾക്കെല്ലാം അറിയാം. പല സ്റ്റഡി ബൈബിൾസ് അത് എഴുതിയ ആളുകളുടെ ജീവിതത്തിലുള്ള പെർവേർഷൻസിനെ നീതീകരിക്കാവുന്ന രീതിയിൽ അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ അവരവരുടെ മോറൽ ജീവിതത്തിൽ വീഴ്ച വന്നിട്ടുള്ള പലരെ സ്റ്റഡി ബൈബിൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ആ മോറൽ ജീവിതത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ വരുമ്പോൾ അത് എങ്ങനെ അത് ഒന്ന് തൃണവൽക്കരിക്കാം എന്ന് നോക്കി തൃണവൽക്കരിച്ചാണ് അവരത് എഴുതിയിരിക്കുന്നത്.
ദൈവത്തിൽ നിന്ന് ലഭിച്ച ഇല്യൂമിനേഷൻ മനുഷ്യൻ ഒരു വിശ്വാസി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അത് ഇൻസ്പയേർഡ് ദൈവശ്വാസ്യമല്ലാത്തതുകൊണ്ട് പലപ്പോഴും അവർ അവരുടെ ഇഷ്ടപ്രകാരം അതിൽ ചേഞ്ചസൊക്കെ വരുത്താറുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അതിൻ്റെ വെളിച്ചത്തിൽ ഒരു കാര്യം കൂടെ ഓർപ്പിക്കട്ടെ. ഈ കേട്ട് കഴിഞ്ഞാൽ വളരെ എൻജോയ് ചെയ്യാവുന്ന പ്രസംഗമല്ല നാം ചൂസ് ചെയ്യേണ്ടത്. ഇന്ന് ക്രിസ്ത്യൻ ലോകത്തിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ബുക്ക്, അതിൽ ഇപ്പം ലേറ്റസ്റ്റ് ഒരാൾ തൻ്റെ ബുക്സിൻ്റെ റോയൽറ്റിയും കൊണ്ട് കോടികൾ ഏൺ ചെയ്ത ഒരു എഴുത്തുകാരനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ആൾ അച്ഛായൻ ആ പുസ്തകം വായിച്ചോ, അതിൻ്റെ വാട്ട് ഈസ് ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത. ഈ 21-ാം നൂറ്റാണ്ടിൽ പാപത്തിൻ്റെ ഭോഗത്തിലും കുറച്ചൊക്കെ കോംപ്രമൈസിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾക്ക് അവർ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ജൗളിക്കടയിൽ പോയിട്ട് ഒരുത്തന് ഉടുപ്പ് തയ്പ്പിക്കാൻ വേണ്ടി 1 മീറ്റർ 50 സെൻറ്റിമീറ്റർ മതിയെങ്കിൽ മറ്റൊരുത്തന് 2.5 മീറ്റർ വേണം. അപ്പോൾ ഓരോരുത്തർക്ക് അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് അങ്ങ് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പല ചരക്ക് കടലിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് അളന്ന് കൊടുക്കുക. അതുപോലെ ദൈവത്തിൽ നിന്ന് പ്രകാശം ലഭിച്ചെങ്കിലും ജനം കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് മുറിച്ചങ്ങോട്ട് കൊടുക്കുന്നു, കംപ്ലീറ്റ് കൊടുക്കുന്നതിന് പകരം. അങ്ങനെയുള്ള ധാരാളം എഴുത്തുകാർ ഇന്ന് നമ്മുടെ മധ്യേ ഉണ്ട് എന്ന് പറഞ്ഞാൽ, നമ്മുടെ എന്ന് ഞാൻ പറയുമ്പോൾ ക്രിസ്തീയ ഗോളത്തിലുണ്ട്, വേർപാട് ഗോളത്തിലുമുണ്ട്. അതുപോലെ തന്നെ ജനം കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഷേപ്പ് ചെയ്ത ബൈബിൾ സ്റ്റഡീസ് വളരെ കോമൺ ആയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദൈവത്തിൽ നിന്ന് ലഭിച്ച പ്രകാശം പലർ പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നു. ദൈവവചനം പറയുന്നത് നമ്മളത് ചുമ്മാതെ ബ്ലൈൻഡായിട്ട് ചെന്ന് വിഴുങ്ങിയല്ല ചെയ്യേണ്ടത്, അത് വിവേചിക്കണമെന്നാണ്. അങ്ങനെ വിവേചിച്ച് കഴിഞ്ഞ് ഒരു വ്യക്തി തൻ്റെ ബൈബിൾ ക്ലാസ്സസ് നമ്മൾ കേട്ട് 2-ോ 3-ോ പ്രാവശ്യം കേട്ട് കഴിഞ്ഞപ്പോൾ അല്ലെ കഴിയുമ്പോൾ ദൈവവചനത്തിലെ വളരെയധികം ഘനകരമായ വിഷയങ്ങളെ തൃണവൽക്കരിക്കുകയോ അല്ലെങ്കിൽ അത് നമ്മളങ്ങ് അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ, ഞാൻ പറഞ്ഞില്ലേ ഇതിനെക്കുറിച്ച് പല അഭിപ്രായം അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ ടീച്ചിങ് നിങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കണം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ വളരെ വൈഡായിട്ട് യാത്ര ചെയ്യുകയും പ്രീച്ച് ചെയ്യുകയും ചെയ്യുന്ന ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി കേൾക്കാറുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഗലാത്തി ലേഖനത്തിൽ ദൈവാത്മാവ് പൗലോസിനെ പ്രേരിപ്പിച്ച് ഇന്നതെഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ക്ലാസ്സിലുള്ള എല്ലാ അച്ചടക്കവും എല്ലാ ഡിസിപ്ലിനും ബ്രേക്ക് ചെയ്ത് ഒരാൾ ചാടി പറഞ്ഞു അതിനെക്കുറിച്ച് ഭിന്ന അഭിപ്രായമാണ് സ്കോളേഴ്സിനെന്ന്. എനിക്ക് ഈ ദൈവവചനത്തെ ആരെങ്കിലും ചോദ്യം ചെയ്യുവാണെങ്കിൽ ഐ ലൂസ് മൈ കൺട്രോൾ. അന്ന് ഏതായാലും കൺട്രോളൊന്നും ലൂസ് ചെയ്തില്ല. ഞാൻ ഇത്രയും മാത്രം ചോദിച്ചു, ഏത് പണ്ഡിതന്മാരാ ബ്രദറെ, ഒരു 2 പേര് പറയാൻ പറഞ്ഞു. 2 പേര് പറയാൻ പറഞ്ഞപ്പോഴാണ് പുള്ളിക്ക് പ്രോബ്ലം ആയത്. പ്ലീസ് റിമെമ്പർ, അങ്ങനെയുള്ള പുള്ളി സഭയിലെ ഒരു ടീച്ചറാണെന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. ആ സഭയിലെ ഒരു ടീച്ചറായിരുന്നു. അങ്ങനെയുള്ള ആളുകളുടെ ടീച്ചിങ് നാം കേൾക്കുകയോ നമ്മുടെ മക്കൾ കേൾക്കാൻ അനുവദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊന്നും പോകാനില്ല. അവർക്ക് ഏതായാലും എല്ലാം നഷ്ടപ്പെട്ടതാണ്. അവർ ദൈവത്തോട് മത്സരിച്ച് ജീവിക്കണം. നമ്മുടെ മക്കളുടെ ലൈഫ് നഷ്ടപ്പെടും എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. ഇതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം ഞാൻ ഓർപ്പിക്കട്ടെ. ഒരു പ്രാവശ്യം മോറൽ ലൈഫിനെ കുറിച്ച് ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരാൾ എഴുന്നേറ്റ് നിന്ന് പബ്ലിക്കലി ചോദിച്ച കാര്യമാണ്, ഇത്രയും കർശനമായിട്ട് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞു, ബ്രദറെ ഇത്രയും കർശനം എന്നൊന്നുമില്ല, ദൈവവചനം എന്ത് പറയുന്നു അത്രയും കർശനമായിട്ടേ ഞാനും പറയുന്നുള്ളൂ. മീറ്റിംഗ് കഴിഞ്ഞ് സഭയിലെ മൂപ്പന്മാർ വന്ന് പറഞ്ഞു, ആ ബ്രദറിൻ്റെ പ്രോബ്ലം സമയം കിട്ടുമ്പം അല്പം മദ്യപാനം, കുറച്ച് അശ്ലീലമായ വായന, ആവശ്യമില്ലാത്ത കൂട്ടുകെട്ട്. സി ആൻഡ് ഈസ് എ ടീച്ചർ. ആ സഭയിലെ ഒരു ടീച്ചർ സ്ഥാനമുള്ള ഒരാളായിരുന്നു.
അങ്ങനെയുള്ളവർ നമ്മുടെ മധ്യേ ഉണ്ട് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അത് എന്തുകൊണ്ട് എടുത്ത് ഓർപ്പിച്ചു? ബിക്കോസ് ഇന്ന് ദൈവശ്വാസ്യമായിട്ടുള്ളത് നമുക്കൊന്നും ലഭിക്കുന്നില്ലെങ്കിലും ദൈവത്തിൽ നിന്നുള്ള പ്രകാശം ലഭിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രകാശം മനുഷ്യൻ തനിക്ക് ലഭിച്ചിട്ടുള്ള വെളിച്ചം മറ്റുള്ളവരെ അറിയിക്കുമ്പോൾ അതിൽ തൻ്റെ ഇഷ്ടപ്രകാരം ഡിസ്റ്റോർഷൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത മനസ്സിലാക്കിയാണ് ദൈവജനം റിപ്പീറ്റഡായിട്ട് വിശ്വാസികളോട് പറയുന്നത്, ദൈവം ഒരാൾ സംസാരിക്കട്ടെ മറ്റുള്ളവർ വിവേചിക്കട്ടെ, കേൾക്കട്ടെ എന്നല്ല. സോ ആ ഇത് ദൈവവചനം ആയതുകൊണ്ടും ഇന്ന് നമുക്ക് ഇൻസ്പിറേഷൻ ഇല്ല, നേരെ മറിച്ച് ഇല്യൂമിനേഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മിൽ ഓരോരുത്തരും വിവേചിക്കാൻ പഠിക്കണം. എങ്ങനെ വിവേചിക്കുന്നത്? ബെസ്റ്റ് എക്സാമ്പിൾ ബെറോയിലുള്ള വിശ്വാസികൾ. അവർ എന്നും ആ കാര്യം തിരുവഴുത്തിൽ നിന്ന് അന്വേഷിച്ചു, തിരുവഴുത്ത് അങ്ങനെ തന്നെ സംസാരിക്കുന്നതെന്ന്. സോ തിരുവഴുത്തിൽ നിന്ന് നാം ഓരോ കാര്യവും അന്വേഷിക്കണം എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അതിൻ്റെ കൂടെ ഈ ഇൻസ്പിറേഷനെ കുറിച്ച് തെറ്റായ ഐഡിയാസ് ഒന്നും നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഈ പല മതത്തിൽ അവരുടെ മതഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടതിനെക്കുറിച്ച് പല രീതിയിലുള്ള ഐഡിയാസ് ഉണ്ട്. മുസ്ലിംസ് സാധാരണ പഠിപ്പിക്കുന്നത് അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഒരു കോപ്പി സ്വർഗത്തിലുണ്ട്. അവരുടെ പ്രധാന ദൂതൻ ഇത് ഡിക്റ്റേറ്റ് ചെയ്തു, അവരുടെ നബി ആ ഡിക്റ്റേഷൻ അത് അതുപോലെ എഴുതിയെടുത്തു, അതാണ് അവരുടെ മതഗ്രന്ഥം. അതിനെ അവർ സാധാരണ ഉപയോഗിക്കുന്ന ഒരു പദം, ഇത് അങ്ങ് മേളിൽ നിന്ന് അവതീർണമായതാണെന്നാണ്. ഇറ്റ് ഹാസ് കം ഡൗൺ. ഹിന്ദിയിൽ സാധാരണ പറയുന്ന ഒരു വാക്കാണ് ഉത്തരാ ഹെ, ഊപ്പർ സേ ഉത്തർക്കർ നീച്ച ആയ ഹെ. ബൈബിൾ അങ്ങനെ ഡിക്റ്റേഷനല്ല. ബൈബിളിൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ദൈവാത്മാവ് അത് എഴുത്തുകാർക്ക് കൊടുത്തു, ആ എഴുത്തുകാർ എഴുതിയപ്പോൾ അവരുടെ സ്വന്തം ഭാഷ, അവരുടെ സ്വന്തം വൊക്കാബുലറി, അവരുടെ സ്വന്തം ആലങ്കാരിക പ്രയോഗങ്ങൾ ഉപയോഗിച്ചാണ് അത് ദൈവാത്മാവിൻ്റെ ഇഷ്ടപ്രകാരം എഴുതിയത്. വേദപുസ്തകം മൂലഭാഷയിൽ നല്ല പ്രാവീണ്യമുള്ള ആളുകൾ മൂലഭാഷയിൽ വായിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ഡിഫറൻസ് അറിയാം. ഇയോബിൻ്റെ പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ ശൈലിയല്ല ഉൽപ്പത്തിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്, ആ ഉൽപ്പത്തിയിലുള്ള ശൈലിയല്ല യെശയ്യാവ് അല്ലെങ്കിൽ യെരമ്യാവിൽ, ആ സ്റ്റൈലല്ല മത്തായി സുവിശേഷത്തിൽ, മത്തായിയുടെ സ്റ്റൈലല്ല ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ, ആ സ്റ്റൈലല്ലല്ലേ ആ ഭാഷയും ശൈലിയല്ല യോഹന്നാൻ്റെ സുവിശേഷത്തിൽ. ആൻഡ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണുന്ന ആ ലാംഗ്വേജ് ആൻഡ് സ്റ്റൈലല്ല പൗലോസ് എഴുതിയത്. സോ അങ്ങനെ ഡിക്റ്റേഷൻ കൊടുത്ത് എഴുതിപ്പിക്കുകയല്ല ചെയ്തത്, അവരുടെ മനസ്സിൽ കൊടുത്തിട്ട് അവരുടെ പേഴ്സണാലിറ്റിയെ പൂർണ്ണമായിട്ട് ഉപയോഗിച്ച് അവരുടെ ഭാഷയും ശൈലിയും ഉപയോഗിച്ചാണ് ദൈവാത്മ എഴുതിപ്പിച്ചതെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അതുപോലെ തന്നെ മറ്റ് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുസ് വളരെ വ്യക്തമായിട്ട് പറയുന്നത് നാം എല്ലാ കാര്യം നമ്മുടെ ബുദ്ധിയും കൊണ്ട് അന്വേഷിക്കണം. അതിന് മനുഷ്യന് ലഭ്യമായ ഉള്ള സർവ ലോജിക് തർക്കശാസ്ത്രം ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ച് പരസ്പരം വാദപ്രതിവാദം ചെയ്ത് സത്യം എന്തെന്ന് മനസ്സിലാക്കി ആ സത്യം എഴുതണം. അങ്ങനെ ഉണ്ടായതാണ് ഹിന്ദു മതഗ്രന്ഥങ്ങൾ എന്നുള്ളത് വേദാന്ത വിശ്വസിക്കുന്ന സ്കോളേഴ്സ് പറയുന്നു. ഹിന്ദുസിൻ്റെ ഫിലോസഫി ആറ് രീതിയിലുള്ള ഫിലോസഫിയാണുള്ളത്. അതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിലോസഫിയാണ് വേദാന്ത. വേദാന്തികൾ സാധാരണ ഇങ്ങനെയാണ് പറയുന്നത്. ബൈബിളിനെ വ്യക്തമായിട്ട് പറയുന്നത് മനുഷ്യൻ തൻ്റെ ബുദ്ധിയും കൊണ്ടോ തൻ്റെ ജ്ഞാനം കൊണ്ടോ അറിവും കൊണ്ടോ തൻ്റെ തർക്കശാസ്ത്രം കൊണ്ട് എഴുതിയതല്ല. മനുഷ്യൻ സ്വന്തം ബുദ്ധിയും കൊണ്ട് എഴുതിയാൽ ബൈബിളിലുള്ള ധാരാളം കാര്യങ്ങൾ അവന് എഴുതത്തില്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. കാരണം ക്രൂശിനെ കുറിച്ച് പറയുന്നത് ക്രൂശിൻ്റെ കഥ യഹൂദന്മാർക്ക് എടർച്ചയും യവനന്മാർക്ക് ഭോഷത്വമാണ്. സോ യവനന്മാരെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ലോജിക്കലൊക്കെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വർക്ക് ചെയ്ത ഒരു ഗ്രൂപ്പായിരുന്നു. അവർ നോക്കുമ്പോൾ ഈ ബൈബിളിലുള്ള പ്രധാന സന്ദേശം യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം എന്നുള്ളത് അത് ഭോഷത്വമാണ്. സോ ഹിന്ദു മതഗ്രന്ഥങ്ങൾ മനുഷ്യൻ്റെ ടോപ്പ് ചിന്താഗതിയിൽ നിന്ന് വന്നു, ബൈബിൾ ദൈവാത്മാവിൻ്റെ പ്രേരണയോടെ വന്നു. രണ്ടിൻ്റെയും
ഒറിജിൻ വളരെ ഡിഫറൻ്റ് ആണെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. മറ്റ് ചില മതഗ്രന്ഥങ്ങൾ അത് സാത്താന്യ ദൂതന്മാർ തന്നെ ഡിക്റ്റേറ്റ് ചെയ്ത് എഴുതിച്ചാന്ന് പറയുന്നു. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ ലൂസിഫർ ട്രസ്റ്റിൻ്റെ 10-60 ബുക്സ് ഉണ്ട്. അത് ഒരു ഡീമോണിക് ഏഞ്ചൽ ഡയറക്റ്റ്ലി ഡിക്റ്റേറ്റ് ചെയ്ത് എഴുതിപ്പിച്ചതാണെന്ന് അവർ പറയുന്നുണ്ട്. ഇന്ന് നാം ഈ ക്രിസ്തീയ സമൂഹത്തിൽ കാണുന്ന ധാരാളം കാര്യങ്ങൾ അതിൻ്റെ ഇൻഫ്ലുവൻസിൽ വന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഊതി വീഴ്ത്ത്. നിങ്ങൾ അതിൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഇപ്പം ഫേസ്ബുക്കിലൊക്കെ അങ്ങ് ഊതി വീഴ്ത്തൽ തന്നെ വീഴ്ത്തല്ലേ. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇത് തന്നെയാണ് കാണുന്നത്. അങ്ങോട്ട് കൈ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആളുകൾ അങ്ങ് മറിഞ്ഞ് വീഴുവാണ്. നായ്ക്കളെ പോലെ കുരയ്ക്കുന്നു. ചിലരെ സിംഹത്തെ പോലെ ഗർജിക്കുന്നു. ഒരുത്തനോട് ചോദിച്ചു, എന്തിനാ ഗർജനം എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ സഭ അങ്ങ് വിശുദ്ധീകരിക്കുകയാണ്. അപ്പോൾ ക്രിസ്തുവിൽ കൂടെയുള്ള വേർപാടും വിശുദ്ധീകരണം പോരാ എന്ന് തോന്നുന്നു. അവനിരുന്ന് ഗർജിക്കണം. അപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് ലോകം മുഴുവൻ അങ്ങ് അയച്ചേച്ചാൽ മതിയല്ലോ, സഭ മുഴുവൻ അങ്ങ് വിശുദ്ധമാകുമല്ലോ. ഇതെല്ലാം ഇൻസ്പിറേഷനെ കുറിച്ചുള്ള തെറ്റായ ധാരണയുടെ കാരണം കൊണ്ടാണ് ഇന്ന് ഈ യൂതി വീഴ്ത്തൽ വന്നിരിക്കുന്നത്. തന്നെ 1930s അടുത്ത് ആലിസ് ബെയ്ലി എന്നും പറഞ്ഞ ഒരു സ്ത്രീ സാത്താന്യ ദൂതൻ്റെ ഡിക്റ്റേഷനിൽ എഴുതി ലൂസിഫർ ട്രസ്റ്റ് എന്നും പറഞ്ഞ ഒരു ട്രസ്റ്റിൻ്റെ പേരിൽ പബ്ലിഷ് ചെയ്ത ബുക്സിൻ്റെ ഇൻഫ്ലുവൻസാണ് ഇന്ന് ക്രിസ്തീയ സമൂഹത്തിൽ യൂതി വീഴ്ത്തലും മറ്റ് രീതിയിലുള്ള കാര്യങ്ങൾ കാണുന്നത്. ഇതെല്ലാം വിശ്വാസികൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി, ആ വേദപുസ്തകത്തിൻ്റെ നിസ്തുല്യത മനസ്സിലാക്കി, ആ നിസ്തുല്യതയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം എന്ന് ഓർപ്പിക്കട്ടെ. ഇത് ഞാൻ ഇതിൻ്റെ കുറച്ചൊക്കെ ഡീറ്റെയിൽസിൽ പോകുന്നതായിരിക്കും. എന്നാൽ തെറ്റായ ഐഡിയാസെ പെട്ടെന്ന്, ഈ ഇല്യൂമിനേഷനെ കുറിച്ച് പറയുമ്പോൾ തെറ്റായ ഐഡിയാസ് കൂടെ പറഞ്ഞു പോകേണ്ടത് ആവശ്യമാണ്. ഇല്യൂമിനേഷൻ ലഭിക്കുന്നതെന്ന് 1 കൊരിന്ത്യർ 12:7 പറയുന്നുണ്ട്. ഞാൻ നമ്മൾ വായിച്ച വാക്യമാണ്, ഓരോരുത്തരെ ആത്മാവിൻ്റെ പ്രകാശനം. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ആത്മാവിൻ്റെ പ്രകാശനമാണ്. അല്ലാതെ പരിശുദ്ധാത്മാവിൻ്റെ ആ വേദോസ്തെ എഴുതാൻ വേണ്ടി കിട്ടിയ ആ രീതിയിലുള്ള ദൈവനിശ്വാസ്യതയല്ല ലഭിക്കുന്നത്. ആ പ്രകാശനം തന്നെ നമുക്കോ ബൈബിൾ എഴുതിയവർക്കോ ഡിക്റ്റേഷനല്ല ലഭിക്കുന്നത്, ആർക്കേഞ്ചലിൽ നിന്നല്ല ലഭിക്കുന്നത്, ഡിമോണിക് സ്പിരിറ്റ്സിൽ നിന്നല്ല ലഭിക്കുന്നത് എന്ന് മാത്രമല്ല, അത് മനുഷ്യൻ്റെ തർക്കശാസ്ത്രത്തിൻ്റെ ആ പീക്കിൽ നിന്ന് മനുഷ്യൻ ഗ്യാദർ ചെയ്യുന്ന ഇൻഫോർമേഷനല്ല എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അങ്ങനെ ദൈവം ദൈവശ്വാസ്യമായിട്ട് നമുക്ക് തന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഹയസ്റ്റ് അതോറിറ്റി ബൈബിൾ ആൻഡ് ബൈബിൾ മാത്രമാണ്. ഞാൻ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, നിങ്ങൾ കേട്ട് കാണും, വായിച്ചു കാണും, സോള സ്ക്രിപ്ചറ. ഒരു 24 വർഷങ്ങൾക്ക് മുൻപ് സോള സ്ക്രിപ്ചറ എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഞാനൊരു സീരീസ് എഴുതി. ആ സമയത്ത് വേർപാട് സമൂഹത്തിലുള്ള പലരെ അതിനെ അറ്റാക്ക് ചെയ്തത് നിങ്ങളിൽ ചിലർക്ക് ഓർമ്മയുണ്ടായിരിക്കും. എനിക്കിന്നും ഓർമ്മയുണ്ട്, ഹൈറേഞ്ച് ഏരിയയിൽ ഒരു ക്യാമ്പിന് പോയപ്പോൾ ഞാൻ കേൾക്കുന്നെന്ന് അവർക്ക് മനസ്സിലായില്ലായിരുന്നു. ഞാൻ അവിടുത്തെ മെയിൻ സ്പീക്കറായിരുന്നു. ആരോ ചോദിച്ചു, ആരാ ഈ ജോൺസൺ ഫിലിപ്പ്? ഈ ബ്രദറിനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, ബ്രദറിനെ കുറിച്ചൊന്നും കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ അടുത്ത് നിന്ന ആൾ പറഞ്ഞു, സോളാ സ്ക്രിപ്ചറാന്ന് സോളാ സ്ക്രിപ്ചറാന്ന് കേട്ടിട്ടുണ്ട്. ആ ഇതാത് ഇവനാത് ബൈബിളിൽ മാത്രമേ ദൈവവചനം ഉള്ളെന്നും പറഞ്ഞ് ഞാൻ അന്നൊരു ക്യാമ്പയിൻ നടത്തിയായിരുന്നു. സുവിശേഷധ്വനിയിലാണ് നടത്തിയ സ്ക്രിയ ചേട്ടനാണ് അന്ന് ചീഫ് എഡിറ്ററായിട്ടിരുന്നത്. അതുകൊണ്ടാണ് ആ വിഷയത്തെക്കുറിച്ച് എഴുതാൻ സാധിച്ചത്. ബൈബിളിൻ്റെ പുറത്ത് ദൈവശ്വാസിയ ദൈവവചനം ഇല്ല എന്ന് ഞാനൊരു സീരീസ് എഴുതി. അത് വലിയൊരു സ്കാൻഡലായി തീർന്നായിരുന്നു. കാരണം ബൈബിളിൻ്റെ പുറത്ത് ദൈവശ്വാസിയ ദൈവവചനം ഉണ്ടെന്ന് ധാരാളം ആളുകൾ അന്ന് ക്ലെയിം ചെയ്തിരുന്നു. ദൈവവചനം ഓർപ്പിക്കുന്നത് ബൈബിളിൻ്റെ പുറത്ത് മനുഷ്യൻ്റെ ലോജിക്കുണ്ട്, സാത്താന്യ ഡിക്റ്റേഷനുണ്ട്, ഏഞ്ചൽസിൻ്റെ അന്നും പറയുന്ന ഡിക്റ്റേഷനുണ്ട്. വിശ്വാസികളാണെങ്കിൽ ബൈബിളിൻ്റെ പുറത്ത് അവർക്ക് പ്രകാശനമുണ്ട്. ഇതിൽ നാം ശ്രദ്ധിക്കേണ്ടതും ശ്രവിക്കേണ്ടതും ദൈവാത്മാവ് നൽകിയ പ്രകാശനമാണ്. എന്നാൽ ആ പ്രകാശനം തന്നെ കിട്ടിയ വ്യക്തി അത് വേണ്ട രീതിയിൽ വ്യക്തമായിട്ട്
അവൻ്റെ പെർവേർഷൻസ് ഒന്നും അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാതെ അവൻ്റെ പെർവേർഷൻസിനനുസരിച്ച് അതിലുള്ള പ്രധാനപ്പെട്ട സന്ദേശമൊന്നും തൃണവൽക്കരിക്കാതെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ബിക്കോസ് ദൈവവചനത്തിൻ്റെ കൂടെ എന്ത് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാലും അവിടെ ദൈവവചനമാണ് ഡൈല്യൂട്ട് ആകുന്നതല്ല, ദൈവവചനം ശക്തിപ്പെടുകയല്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. നല്ല ഭക്ഷണത്തിൻ്റെ കൂടെ, ഫ്രഷ് ഭക്ഷണത്തിൻ്റെ കൂടെ, ഫ്രഷ് അല്ലാത്തത്, നല്ലതല്ലാത്തത്, പ്യുവർ അല്ലാത്തത് കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അത് മായമാണ്. അത് നല്ല ഭക്ഷണത്തെ പോലും ആർക്കും പ്രയോജനം ഇല്ലാത്ത രീതിയിൽ ആക്കി തീർക്കും എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. സോ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ദൈവശ്വാസീയമായ തിരുവെഴുത്താണ് ഹയ്യസ്റ്റ് അതോറിറ്റി. രണ്ട്, ദൈവശ്വാസീയമായ തിരുവെഴുത്ത് നമുക്ക് നമ്മുടെ സ്പിരിച്വൽ ലൈഫിന് വേണ്ടി എല്ലാ രീതിയിലും പര്യാപ്തമാണ്. ഈ രണ്ട് കാര്യവും 2 തിമോത്തിയോസ് 3:16-17 വ്യക്തമാക്കുന്നുണ്ട്. ആ തിരുവെഴുത്തിന് നാം കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ചോദിച്ചെന്നിരിക്കും, ബ്രദറെ 10,000, 1,500 വർഷങ്ങളും കൊണ്ട് എഴുതപ്പെട്ടതാണല്ലോ എന്ന് മാത്രമല്ല, ലാസ്റ്റ് ബുക്ക് എഴുതി കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം 2,000 വർഷങ്ങളായല്ലോ. അപ്പം അങ്ങനെ ദൈവശ്വാസീയ ദൈവവചനം എഴുതി ആക്യുറേറ്റായിട്ട് നമ്മുടെ അടുത്ത് എങ്ങനെ എത്തിയെന്നുള്ളതിൻ്റെ ഗ്യാരൻ്റി എന്ത്? നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും. നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ തന്നെ വേർപാട് സമൂഹത്തിൽ തന്നെ ഈ വിഷയങ്ങൾ ചോദ്യം ചെയ്യുന്ന പല ആളുകളുണ്ട്. വേർപാടിൻ്റെ ഇതരമായ സമൂഹങ്ങളിൽ ധാരാളം ആളുകളുണ്ട്. വേദപുസ്തകത്തിൻ്റെ ദൈവനിശ്വാസ്യത, അതുപോലെ തന്നെ അത് അതുപോലെ നമുക്ക് ലഭിച്ചു, അതെല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. എനിക്കിടയ്ക്കിടയ്ക്ക് ചെറുപ്പക്കാരിൽ നിന്ന് ചോദ്യം ലഭിക്കാറുണ്ട്, ജോൺസൺ അങ്കിളെ, ഈ 66 ബുക്സ് അതിലാദ്യത്തെ ബുക്ക് 3,500 വർഷം മുമ്പ് എഴുതിയത് എന്ന് നിങ്ങൾ പഠിപ്പിക്കുന്നു. ഈ 3,500 വർഷം ഇത് ആക്യുറേറ്റായിട്ട് നമ്മുടെ അടുത്ത് എത്തി എന്നുള്ളതിന് എന്ത് ഗ്യാരൻറ്റി? മറ്റ് ചിലർ ചോദിക്കാറുണ്ട്, ജോൺസൺ അങ്കിളെ, 3,500 വർഷം മുമ്പ് മനുഷ്യന് എഴുതാൻ അറിയാമായിരുന്നു. കേരളത്തിൽ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 30-40 വർഷം മുമ്പ് പാഷാണയുഗത്തിൽ ജീവിക്കുന്ന ആളുകളെ നമ്മുടെ ചില വനങ്ങളിൽ കണ്ടുപിടിച്ചായിരുന്നു. അവർ സ്റ്റോൺ ഏജിൽ ജീവിക്കുന്നു, മുളയുടെ പാത്രങ്ങളിൽ ഭക്ഷിക്കുന്നു, ലിപിയില്ല. 1700-കളിൽ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിലുള്ള പല ഭാഷകൾക്ക് ലിപിയില്ലായിരുന്നു. അപ്പോൾ സാധാരണ യുവാക്കന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, 200 വർഷം മുമ്പ് ലിപിയില്ലായിരുന്നു ഇന്ത്യയിൽ. അപ്പോൾ ജോൺസൺ അങ്കിൾ എന്തായി പറയുന്നത്? 3,500 വർഷങ്ങൾക്ക് മുൻപ് ലിപി ഉണ്ടായിരുന്നു, ഭാഷ ഉണ്ടായിരുന്നു എന്ന് അവർ സമ്മതിക്കുന്നു. കാരണം ആശയം ലിപി ഉണ്ടായിരുന്നു, അത് എഴുതാൻ വല്ല മെത്തേഡ് ഉണ്ടായിരുന്നു. ഈ പേനയുടെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഫൗണ്ടൻ പെൻ കണ്ടുപിടിച്ചിട്ട് എനിക്ക് തോന്നുന്നത് 100 വർഷം തന്നെ ആയെന്ന് തോന്നുന്നില്ല. നിങ്ങൾ പല പടങ്ങൾ കാണുമ്പോൾ അതിൽ തൂവല് മഷിക്കുപ്പി കാണാം, അങ്ങനെയായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. ഈവൻ ഇന്ത്യയിൽ വന്ന് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത വില്യം കേരിയുടെ സമയത്ത് പോലും ഫൗണ്ടൻ പെന്നിന് പകരം അവർ തൂവലും കൊണ്ടായിരുന്നു എഴുതുന്ന എഴുത്തുകളൊക്കെ. അപ്പോൾ 100 വർഷം മുമ്പ് അതായിരുന്ന സ്ഥിതിയെങ്കിൽ 3,500 വർഷങ്ങൾക്ക് മുമ്പ് പേപ്പർ ഉണ്ടായിരുന്നു. ആ പേപ്പർ കണ്ടുപിടിച്ചിട്ട് ഇപ്പോൾ എനിക്കൊന്ന് മാക്സിമം 1,000 വർഷമായി കാണും. പേപ്പർ മാനുഫാക്ചർ ഇതുപോലെ ചെയ്യാൻ തുടങ്ങിയിട്ട് 100 വർഷമായതേ ഉള്ളൂ, മെഷീൻസിൽ മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങിയിട്ട്. 3,500 വർഷം പേപ്പർ ഉണ്ടായിരുന്നു, പേനയുണ്ടായിരുന്നു, എങ്ങനെ ഇവരൊക്കെ എഴുതി എന്ന് മാത്രമല്ല 1-2 പേജാണോ? ഈ 1,000-കണക്കിന് ഒരു 10,500 പേജുണ്ട് കംപ്ലീറ്റ് ബൈബിൾ എടുത്താൽ. ഇത് എഴുതുവാൻ വേണ്ടി അന്ന് അവർക്ക് എന്തെങ്കിലും മെറ്റീരിയൽ ഉണ്ടായിരുന്നു? ചോദിക്കാറുണ്ട്. അതിനും നാം മറുപടി അറിഞ്ഞിരിക്കണം. എന്നാൽ ഞാൻ ഓർപ്പിക്കട്ടെ, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അതിന് ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച നമ്മളതായിരിക്കും നോക്കുന്ന വിഷയം. അതിനു മുൻപ് നാം മനസ്സിലാക്കി നമ്മുടെ കുട്ടികളുടെയൊക്കെ മനസ്സിൽ കംപ്ലീറ്റ്ലി കല്ലിൽ കൊത്തിയ ലിപി പോലെ അവരുടെ മനസ്സിൽ
ഇരുത്തേണ്ട ഒരു കാര്യമാണ്. ബൈബിൾ ദൈവശ്വാസ്യമാണ്. ദൈവാത്മാവ് ഈ 40 എഴുത്തുകാർക്ക് കൊടുത്തത് വള്ളിയും പുള്ളിയും ഡിഫറൻസ് ഇല്ലാതെ മക്കളെ നമുക്ക് ലഭിച്ചു. എങ്ങനെ ലഭിച്ചു? അത് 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 അതിൽ തന്നെ വലിയൊരു അഡ്വെഞ്ചറസ് സ്റ്റോറിയാണ്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങളുടെ മക്കളെ അത് പഠിപ്പിക്കണം എന്ന് മാത്രമല്ല, ദൈവം സഹായിക്കട്ടെ, ഇവിടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് കർത്താവ് ഇതിനേക്കാൾ വ്യാപകമായ മിനിസ്ട്രീസ് വരുന്ന ദിവസങ്ങളിൽ നൽകട്ടെ. അങ്ങനെ മിനിസ്ട്രി വരുമ്പോൾ ഈ 21-ാം നൂറ്റാണ്ടിലുള്ള ന്യൂ ജനറേഷൻ യുവാക്കളോട് ഇതിൻ്റെ മറുപടി പറയേണ്ടി വരും. യുവാക്കൾ മാത്രമല്ല, ഈവൻ പ്രായമുള്ള ആളുകളോട് ഇതിൻ്റെയൊക്കെ മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. കർത്താവ് അനുവദിച്ചാൽ അടുത്ത ആഴ്ച ഈ വിഷയം നാം കണ്ടിന്യൂ ചെയ്ത ആയിരിക്കും. പ്ലീസ് പ്രേ ഫോർ ഇറ്റ്. ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച തൊട്ട് നിങ്ങൾക്ക് ഔട്ട്ലൈൻസ് തന്നു തുടങ്ങാൻ ഉള്ള പ്രിപ്പറേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവം സഹായിക്കട്ടെ.